Hare Krishna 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 Hare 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 Rama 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 Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Jnanatimirandasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. He Krishna Karuna Sindho Deenabandho Jagatpate Gopesha Gopika Kanta Radha Kanta Namostute Tapta Kanjana Gaurangi Radhe Vrindavaneshwari Vrishabhanusude Devi Pranamami Hari Priye. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shrivasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare Hare. श्री श्री राधा गोविंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. हरे कृष्णा. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ ഭക്തർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മള് 11-ാം അധ്യായമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതില് ഭഗവാന്റെ ആ വിശ്വവ്യാപ്തമായിട്ടുള്ള ആ രൂപത്തിനെ കണ്ടിട്ട് വീണ്ടും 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 നമസ്കരിക്കുകയാണ് അർജുനൻ, അല്ലേ? അപ്പൊ 34-ാമത്തെ ശ്ലോകം വരെയാണ് നമ്മൾ കണ്ടത്. 34 വരെ നമ്മൾ കണ്ടു. അപ്പോ കാണിച്ചു കൊടുത്തു, അല്ലെ? ഈ ഒരു സൂചനയാണ് ഈ യുദ്ധത്തിൽ ആർക്ക് വിജയം ഉണ്ടാവും, ആരൊക്കെ വധിക്കപ്പെടും എന്നൊക്കെ ഭഗവാൻ ഇതിലൂടെ കാണിച്ചു കൊടുത്തു അർജുനന്. നീ കൊല്ലുന്നു എന്ന് വെറുതെ ഒന്ന് കാണിച്ചാൽ മാത്രം മതി, അല്ലെ? ജീവനെ എടുക്കാൻ നിനക്ക് കഴിയില്ല, അതൊക്കെ ജീവനെ ഞാനാണ് എടുക്കുന്നത്. നീ ആ ശരീരത്തിന് മുറിവേൽപ്പിക്കുക, അത് മാത്രാണ് ചെയ്യുക. കർമ്മയോഗം, ആ കർമ്മയോഗമാണ് ജ്ഞാനത്തിലേക്ക് നയിക്കുന്നത്. ഇപ്പോ ഭഗവാൻ ഇത് ചെയ്തു എന്ന് ചിന്തിച്ചാല് നമ്മൾ പിന്നെ ഫ്രീ ആയി, സ്വതന്ത്രരായി. അതാണ് മുക്തി എന്ന് പറയണത്. ഇപ്പൊ ഏത് കാര്യം, യുദ്ധമല്ല, ഏത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ എല്ലാം ഭഗവത് അർപ്പണമായിട്ട് ചെയ്യാം, ഭഗവാനിൽ മനസ്സ് ഊന്നിക്കൊണ്ട് ചെയ്യാം. അപ്പോള് നമുക്ക് അതിന്റെ പാപഭാരങ്ങള് ഏൽക്കേണ്ടി വരില്ല. ഹരേ കൃഷ്ണ. ഇവിടെ കാണുന്നത് പുനരവലോകനം ഒക്കെയാണ്. അതായത് അർജുനൻ വിശ്വരൂപം കണ്ട അനുഭവം പറയുന്നുണ്ട്. 1-ാമത്തെ വിഭാഗത്തില് അർജുനന്റെ ചോദ്യങ്ങൾക്ക് കൃഷ്ണന്റെ മറുപടി: ഞാൻ കാലമാണ് എന്നെ ആയുധമാക്കുക, എന്റെ ആയുധമാവുക. അതായത് ആ കരാളമായിട്ടുള്ള രൂപം കണ്ടപ്പോഴ് അങ്ങ് ആരാണ്, എന്താണ് ഇതിന്റെ ഉദ്ദേശം എന്നൊക്കെ ചോദിക്കുമ്പോ പറഞ്ഞു, അല്ലേ, ഞാൻ കാലമാണ്, എല്ലാത്തിനെയും നശിപ്പിക്കുന്നതിന് വേണ്ടി ഞാനിവിടെ സന്നിഹിതനായിരിക്കുന്നു എന്നെല്ലാം പറയുന്നു. പിന്നെ യുദ്ധക്കളത്തിലെ അർജുനന്റെ സാഹചര്യവുമായി ബന്ധപ്പെട്ട് കൃഷ്ണന്റെ ആയുധമാകുന്നത് ചർച്ച ചെയ്യുക. അപ്പൊ നമ്മളാലാവുന്നത്, അല്ലെ, ഈ നിസ്സഹായരായവർക്ക്, അവശതയുള്ളവർക്കൊക്കെ ചെയ്യാം. ഭഗവാൻ ചിലപ്പോ നമ്മളെ ആയുധമാക്കിയിട്ടായിരിക്കും, അല്ലെ, അവർക്ക് സഹായം എത്തിക്കാൻ നമ്മളായിരിക്കും ഒരു നിമിത്തമാവുന്നത്. അത് നമ്മൾ ചെയ്യാം. പിന്നെന്താ വേണ്ടേ? എന്തുകൊണ്ടാണ് അർജുനൻ കൃഷ്ണനെ പിതാമഹൻ എന്ന് സംബോധന ചെയ്യുന്നത്? അത് ഇന്ന് നമ്മൾ നോക്കാൻ പോണതാണ് കേട്ടോ. കീർത്തന ഇടവേള. അർജുനന്റെ പ്രാർത്ഥന തുടരുന്നു. പിന്നെ
11:46 പരാമർശിച്ച് കൃഷ്ണനെ ദൈവത്വത്തിന്റെ യഥാർത്ഥ വ്യക്തിത്വമായി സ്ഥാപിക്കുക. അതൊക്കെ നമ്മൾ ഇന്ന് കാണും. ശുദ്ധമായ ഭക്തർ മാത്രമേ കൃഷ്ണന്റെ ഇരുകൈകളുള്ള രൂപം കാണൂ. മുമ്പത്തെ വിഭാഗത്തില് അറിയിപ്പുകളും ഹോം അസേസ്മെന്റും. നമുക്ക് പുകയുണ്ടോ പുറത്ത്? ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. അപ്പോ ഇവിടെ എന്താണ് ചാറ്റ് റൂമിലെ ഗ്രൂപ്പ് ചർച്ചയ്ക്കുള്ള വിഷയം 15 മിനിറ്റ് ഉപയോഗിക്കേണ്ടതാണ്. ഇത് നമ്മൾ ഇന്നലെ പറഞ്ഞതല്ലേ? സാഹചര്യവുമായി ബന്ധപ്പെട്ട് കൃഷ്ണന്റെ ആയുധമാകുന്നത് ചർച്ച ചെയ്യുക. എല്ലാരും ചർച്ച ചെയ്തോ? വ്യക്തിപരമായ അനുഭവത്തിൽ കൃഷ്ണന്റെ ആയുധമായി മാറിയതിന്റെ ഒരു ഉദാഹരണം പറയാൻ സാധിക്കുമോ ആർക്കെങ്കിലും? വ്യക്തിപരമായിട്ട് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഭഗവാൻ കൃഷ്ണനിൽ നിന്നുള്ള ഈ വാക്കുകൾ കേട്ട് കൂപ്പുകൈകളോടെ അർജുനൻ വിറച്ചു. വീണ്ടും വീണ്ടും വണങ്ങി ഭയപ്പാടോടെ പതറുന്ന ശബ്ദത്തിൽ അത്ഭുതത്തോടെ സംസാരിച്ചു. ഭഗവാൻ കൃഷ്ണൻ എല്ലാവരുടെയും പരമേശ്വരനാണെന്ന് മനസ്സിലാക്കുക. അദ്ദേഹം ഒരേ സമയം തന്റെ ശുദ്ധ ഭക്തരുമായി സ്നേഹത്തിന്റെ ഒരു ഉറ്റ ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. ഭഗവാൻ ഭക്തവത്സലനായിട്ടുള്ള ഭഗവാന്റെ ആ മഹത്വം എല്ലാവർക്കും അറിയുന്നതാ. 35-ാമത്തെ ശ്ലോകം. നീയല്ല കൊല്ലുന്നത്, നീ എൻ്റെ കയ്യിലെ ഒരു ആയുധം മാത്രാണ് എന്നെല്ലാം പറഞ്ഞു. ഇതൊക്കെ കേട്ടിട്ട് സഞ്ജയൻ പറയാണ് 35-ാമത്തെ ശ്ലോകം. സഞ്ജയ ഉവാച ഏതശ്രുത്വാ വചനം കേശവസ്യ കൃതാഞ്ജലിർവേപമാന കിരീടി നമസ്കൃത്വാ ഭൂയ ഏവാഹ കൃഷ്ണം സഗദ്ഗദം ഭീത ഭീത പ്രണമ്യ. സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറയാണ്, രാജാവേ, ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ടിട്ട് അർജുനൻ വിറപൂണ്ട് വീണ്ടും വീണ്ടും കൈകൂപ്പി ഭയത്തോടെ ഇടറുന്ന സ്വരത്തിൽ പറഞ്ഞു. ഇപ്പൊ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ അർജുനൻ എന്താ താൻ ഒന്നുമല്ല എന്നുള്ള മനസ്സിലാക്കിയ അർജുനൻ യുദ്ധക്കളത്തിലേക്ക് വരുമ്പോ അർജുനൻ എന്തായിരുന്നു? ഞാൻ വീരശൂര പരാക്രമി വില്ലാളി വീരനാണ്, ഞാനിപ്പൊ കൗരവരെയൊക്കെ മുച്ചൂടും മുടിക്കും, യുദ്ധത്തിൽ എല്ലാവരെയും ഞാൻ തോൽപ്പിക്കുമെന്ന് പറഞ്ഞു വന്ന അർജുനൻ അല്ലെ തളർന്നുപോയി അല്ലെ? അങ്ങനെയുള്ള ആ അർജുനൻ ഇപ്പോ ഭഗവാന്റെ ഈ വിശ്വവ്യാപ്തമായിട്ടുള്ള ആ രൂപം കണ്ടിട്ട് വെറും സുഹൃത്തെന്ന് കരുതി കൃഷ്ണനെ അല്ലെ, അങ്ങനെയുള്ള കൃഷ്ണന്റെ ആ വിശ്വവ്യാപ്തമായ രൂപം കണ്ടിട്ട് താനിപ്പോ ഒന്നുമല്ല എന്നുള്ള, തന്റെ സഖാവ് ബന്ധു ഒക്കെ ആയിരുന്ന കൃഷ്ണനല്ല ഇത് എന്ന തോന്നല്, അങ്ങനെ ഭയത്തോടെ അല്ലെ ആദരവോടെ പ്രണമിച്ചു. തൊണ്ട ഇടറിക്കൊണ്ട് പറഞ്ഞു അല്ലെ, സ്നേഹിതന്റെ നിലയിലല്ല, അമ്പരപ്പാർന്ന ഒരു ഭക്തന്റെ നിലയിലാണ് ഇപ്പോഴ് അർജുനൻ ഉള്ളത്. ശ്രീല പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ എഴുതുന്നു, പരമപുരുഷനായ ഭഗവാന്റെ വിശ്വരൂപം സൃഷ്ടിച്ച സാഹചര്യം കാരണം അർജുനൻ അമ്പരന്നുപോയി. അങ്ങനെ അദ്ദേഹം വീണ്ടും വീണ്ടും കൃഷ്ണനോട് ആദരപൂർവം പ്രണാമമർപ്പിക്കാൻ തുടങ്ങി. ഇടറിയ ശബ്ദത്തോടെ അദ്ദേഹം പ്രാർത്ഥിക്കാൻ തുടങ്ങി. സുഹൃത്ത് എന്ന നിലയിലല്ല, മറിച്ച് ഒരു അത്ഭുത ഭക്തനായിട്ട്, അമ്പരപ്പാർന്ന ഭക്തന്റെ നിലയിൽ എന്നാണ് അർജുനൻ പറയാണ് വീണ്ടും. സ്ഥാനേ ഋഷികേശ തവ പ്രകീർത്തിയ ജഗത് പ്രഹൃഷ്യത്യനുരജ്യതേ ച ഋക്ഷാംസി ഭീതാനി ദിശോ ദ്രവന്തി സർവേ നമസ്യന്തി ച സിദ്ധസംഘ. 36-ാമത്തെ ശ്ലോകാണ്. അർജുനൻ പറഞ്ഞു, ഋഷികേശ, ഇന്ദ്രിയങ്ങളുടെ നാഥൻ എന്നാണ് അല്ലെ ഋഷികേശൻ. അങ്ങയുടെ തിരുനാമ കീർത്തനത്താൽ ലോകം ആനന്ദഭരിതമായി തീരുന്നു, അങ്ങയിൽ അനുരക്തമാവുന്നു. സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നുവെങ്കിലും അസുരഗണങ്ങൾ ഭയപ്പെട്ട് അങ്ങുമിങ്ങും പായുകയാണ്. ഇത് ഉചിതം തന്നെ. അർജുനൻ കൃഷ്ണനെ എല്ലാ പ്രവൃത്തികളും എല്ലാവർക്കും നന്മയായി വാഴ്ത്തുന്നു. അർജുനൻ കൃഷ്ണനിൽ നിന്ന് യുദ്ധത്തിന്റെ അനന്തരഫലം കേൾക്കുകയും ദേവന്മാരുടെയും അസുരന്മാരുടെയും വിശ്വരൂപവും പ്രതികരണവും നിരീക്ഷിക്കുകയും ചെയ്തതിനു ശേഷം കൃഷ്ണന്റെ പ്രവൃത്തി എല്ലാവർക്കും നല്ലതാണ് എന്ന് തിരിച്ചറിയുന്നു. ഭഗവാൻ
പ്രവർത്തനം ഏത് വിധമായാലും ഒരു ഭക്തൻ എപ്പോഴും ഭഗവാനെ സ്തുതിക്കുകയാണ്. കാരണം എന്താ? പരമപുരുഷൻ ചെയ്യുന്നതെല്ലാം എല്ലാവർക്കും ഗുണകരമായിരിക്കും എന്ന് അറിയാം അല്ലെ? എല്ലാവർക്കും നല്ലതായിരിക്കും. കൃഷ്ണന്റെ പ്രസാദകരവും ക്രൂരവുമായ രൂപങ്ങൾ ഒരേ സമയം ആകർഷണത്തിന്റെയും വികർഷണത്തിന്റെയും വസ്തുക്കളാണ്. അത് ഈ എന്താ പറയാ, ആത്മീയതയിലുള്ള ഭക്തർക്ക് എന്താ തോന്നുക? എല്ലാം ഈ നടന്നതെല്ലാം ഉചിതമാണ് എന്ന് തോന്നും അല്ലെ? ഭക്തന്മാരുടെ രക്ഷകനാണ് ഭഗവാൻ എന്നുള്ളതൊക്കെ അവർക്ക് അറിയാൻ പറ്റും. ഭഗവാൻ എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കണത് എന്നും അറിയാൻ പറ്റും. എന്നാ അസുരന്മാർക്കോ അവർക്ക് അസൂയാണ് അല്ലെ? ഈ ഭഗവാന്റെ ഈ രൂപം കണ്ടിട്ട് അവര് ഭയപ്പെട്ടിട്ട് അവിടെ ഇവിടെ ഓടിപ്പോവുക ചെയ്യണത് അല്ലെ? ഇപ്പൊ ഭഗവാന്റെ കയ്യിലെ ഒരു ഉപകരണം എന്ന് ചിന്തിക്കുന്ന വ്യക്തിക്ക് ഭഗവാനെ കൈയോടെ അല്ല, കൈ കൂപ്പുക, അതല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല. എന്നാ അഹങ്കാരികൾക്കോ ഭയാണ് ഉണ്ടാവണത്. അവര് ഓരോരോ സ്ഥലത്ത് അങ്ങും ഇങ്ങും ഓടി പോവാണ് ചെയ്യണത്. ഭഗവത് തത്വം അതറിഞ്ഞാല് എങ്ങനെ അങ്ങയെ നമസ്കരിക്കാതിരിക്കും? അതാണ് അർജുനൻ അടുത്ത ശ്ലോകത്തിൽ പറയണത്. ഭഗവാൻ നമുക്ക് നൽകിയ ശക്തിയും ഊർജവും അതൊക്കെ നമ്മൾ ഭഗവാന്റെ ഹിതത്തിനായിട്ട് പ്രവർത്തിപ്പിക്കണം അല്ലെ? ഋഷികേശ സേവനം ഭക്തിരുച്യതേ എന്നാണ്. അപ്പൊ എല്ലാ ഇന്ദ്രിയങ്ങളെ കൊണ്ടും ഋഷികേശ സേവനം അതാ നമ്മൾ ചെയ്യേണ്ടത്. ഏത് തുറയിൽ പ്രവർത്തിച്ചാലും ആത്മീയതയിൽ നിന്ന് ലഭിക്കുന്ന അത്ര സുഖം അതാണ് ഏറ്റവും വലുത് എന്നറിയാം. നമ്മെ നാം അറിയുന്നതിനാലാണ് അത്. നമ്മൾ ആരാണ് എന്ന് നമ്മൾ അറിയും ആത്മീയതയില്. അതുകൊണ്ടാണ് നമുക്കത് സുഖമായിട്ട് വരുന്നത്. നമ്മളെ അറിയുക എന്നുള്ളതാണ് ആത്മനിവേദനം, ആത്മസാക്ഷാത്കാരം എന്നൊക്കെ പറയുന്നത്. അതാ നമ്മള് ഭഗവത് അംശമാണ്. നമ്മളെ തന്നെ അറിയണം. അപ്പോഴാ നമുക്ക് ആനന്ദം ഉണ്ടാവുക. ഭഗവാനെ അറിയുക, നമ്മളെ അറിയുക. ഹരേ കൃഷ്ണ. ഭഗവത് തത്വം അതറിഞ്ഞാല് പിന്നെ ഭഗവാനെ നമസ്കരിക്കാതെ പിന്നെ നമ്മൾ എന്താ ചെയ്യാ? അതാണ് ഇവിടെ 37. കസ്മാച്ചതേന നമേരൻ മഹാത്മൻ ഗരീയസേ ബ്രഹ്മണോപ്യാദി കർത്രേ അനന്തദേവേശ ജഗന്നിവാസ ത്വമക്ഷരം സദസത്തത്പരം യത്. ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനായ പുരുഷോത്തമ, അങ്ങാണല്ലോ ആദിമനായ സൃഷ്ടാവ്. എങ്കിലും എന്തുകൊണ്ട് അവർ ഭക്ത്യാദരപൂർവം അങ്ങയെ പ്രണമിക്കുന്നില്ല? അതിലില്ലാത്തവനും പ്രപഞ്ചത്തിന് ആശ്രയവുമായ ദേവാധിദേവ, അക്ഷയവും കാരണങ്ങൾക്ക് കാരണവും ഭൗതിക പ്രകൃതിക്ക് ഉപരിയുമാണ് അങ്ങ്. ഇപ്പോ പ്രപഞ്ച ആവിഷ്കാരം തന്നെ ഭഗവാനെ ആശ്രയിച്ചിട്ടാ സ്ഥിതി ചെയ്യുന്നത് അല്ലെ? വിശ്വത്തിന്റെ ആത്മാവാണ് ഭഗവാൻ. സകലർക്കും പൂജ്യനായിട്ടുള്ള അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു എന്നാണ് അർജുനൻ ഇവിടെ പറയണത്. അർജുനൻ കൃഷ്ണനെ എല്ലാവരുടെയും ആരാധ്യനായി വാഴ്ത്തുന്നു. ഭഗവാൻ കൃഷ്ണൻ എല്ലാവരുടെയും പ്രണാമത്തിന് അർഹനാണ്. എന്താ കാരണം? അദ്ദേഹം എല്ലാ ദൈവങ്ങളുടെയും ദൈവമാണ്, യഥാർത്ഥ സൃഷ്ടാവാണ്. പ്രത്യേകിച്ച് ബ്രഹ്മാവിനേക്കാൾ വലിയ ദ്വിതീയ സൃഷ്ടാവ്. ബ്രഹ്മാവിനെ സൃഷ്ടിച്ചതോ ഭഗവാനാ അല്ലെ? ഭഗവാന്റെ ആജ്ഞ അനുസരിച്ചാണ് ബ്രഹ്മാവ് സൃഷ്ടി നടത്തുന്നത്. ബ്രഹ്മാവ് സ്വതന്ത്രനല്ല സൃഷ്ടിയുടെ കാര്യത്തില് അല്ലെ? സർഗം നടത്തുന്നതൊക്കെ ഭഗവാൻ തന്നെയാണ്. എല്ലാറ്റിന്റെയും അജയ്യമായ ഉറവിടവും എല്ലാ കാരണങ്ങളുടെയും കാരണവും ഭഗവാനാണ്. ഭൗതിക പ്രകടനങ്ങൾക്ക് അതീതമാണ് കൃഷ്ണനെ ഇവിടെ അർജുനൻ അഭിസംബോധന ചെയ്യുന്നത്. അങ്ങനെയാ. അക്ഷരം പറഞ്ഞ ഭൗതിക സൃഷ്ടി പോലെ നശ്വരമല്ല ഭഗവാൻ അല്ലെ? ശാശ്വതനാണ് ഭഗവാൻ. മഹാത്മാവാണ്. ഏറ്റവും മഹത്വവും പരിധിയില്ലാത്തതും. പിന്നെയോ അനന്തനാണ്. ഭഗവാന്റെ സ്വാധീനത്താലും ഊർജത്താലും ഒന്നും മൂടപ്പെടുന്നില്ല. അനന്തനാണ്. ദേവേശ എന്നാണ്. ദേവതകളുടെ നിയന്താവും എല്ലാറ്റിനും ഉപരിയുമാണ് ഭഗവാൻ. അതാണ് ഭഗവാന്റെ ആ സവിശേഷതകള്, വിശേഷണങ്ങള്, മഹത്വങ്ങള്. അക്ഷരമാണ്, മഹാത്മാവാണ്, അനന്തനാണ്, ദേവേശനാണ്. ഭഗവാനെ എത്ര തന്നെ സ്തുതിച്ചിട്ടും മതിയാവാതെ തുടരുകയാണ് 38ാമത്തെ ശ്ലോകം. ത്വമാദിദേവ പുരുഷ പുരാണ ത്വമസ്യ വിശ്വസ്യ പരം നിധാനം വേത്താസി വേദ്യം ച പരം ച ധാമാം ത്വയാ തദം വിശ്വമനന്തരൂപ. പ്രപഞ്ച രഹസ്യങ്ങൾ അറിയാൻ
എന്തു വേണം? ഭഗവാനെ അറിഞ്ഞാ മതി അല്ലേ? എല്ലാ രഹസ്യങ്ങളും അറിയാൻ പറ്റും. പിന്നെ ആദിദേവനും പുരാണ പുരുഷനും പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരവും അങ്ങ് തന്നെ. അറിയേണ്ടവനും അറിയുന്നവനും അങ്ങു തന്നെയാകുന്നു. ത്രിഗുണാതീതമായ അഭയസ്ഥാനം അങ്ങാണ്. ഹേ അനന്തരൂപ, ഈ ദൃശ്യപ്രപഞ്ചമെങ്ങും അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോ അർജുനൻ പറയാണ്, നിങ്ങൾക്ക് അറിയാമോ കൂട്ടരെ, ഇവിടെ എല്ലാം ഭഗവാനാണ് എന്ന് വിളിച്ചു പറയാണ് അർജുനൻ ഉറക്കെ ഉറക്കെ അല്ലേ. അപ്പോ ഭഗവാന്റെ ആ മഹത്വം എത്ര വെളിപ്പെടുത്തിയിട്ടും അർജുനന് മതി വരുന്നില്ല. പിന്നെയും പിന്നെയും ഉറക്കെ വിളിച്ചു പറയാണ്, എല്ലാവരും കേൾക്കട്ടെ അല്ലേ, ഈ പ്രപഞ്ച രഹസ്യം, ആ ഭഗവാൻ എന്നുള്ള പരമസത്യത്തിന്റെ മഹത്വം എല്ലാവരും അറിയണം. അപ്പോ നമ്മൾ എന്താ ചെയ്യണ്ടേ? ആത്യന്തികമായിട്ടുള്ള അഭയസ്ഥാനം എന്താണ്? ഭഗവാനാണ് എന്നറിയണം. എപ്പോഴും നമുക്ക് സുഹൃത്തായിട്ട് ഭഗവാൻ മാത്രാണ് ഉണ്ടാവുക അല്ലെ. മരണത്തിന് ശേഷം ഇപ്പൊ ഇവിടെയുള്ള സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒന്നും ഒപ്പം കാണില്ല. ജീവിതകാലം ഒക്കെ ജീവിത യാത്രയില് എല്ലാം ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവത് സേവനം ചെയ്യുന്നയാളെ മരണശേഷം പിന്നെ ഭഗവാൻ സ്മരിക്കാൻ തുടങ്ങും. ഭഗവാനാണ് പിന്നെ സ്മരിക്കുക നമ്മളെ. നമ്മളുടെ ഇവിടത്തെ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാവും, നിത്യബന്ധുവായിട്ടുള്ള ഭഗവാൻ അല്ലേ. അപ്പോ എപ്പോഴും നമുക്ക് സുഹൃത്തായിട്ടുള്ളത് ഭഗവാൻ മാത്രമാണ്, നമ്മൾ അറിയണം. അപ്പൊ ഭാവാർത്ഥത്തിൽ നിന്ന് കൃഷ്ണനാണ് എല്ലാറ്റിന്റെയും പരമമായ അഭയം, നിധാനം. നിധാനം എന്നാൽ എല്ലാം. ബ്രഹ്മപ്രഭ പോലും ബ്രാഹ്മണ അല്ല കേട്ടോ, ബ്രഹ്മജ്യോതിസ് അതാണ് ഇവിടെ. പരമപുരുഷനായ കൃഷ്ണനിൽ അധിവസിക്കുന്നു. ഈ ലോകത്ത് സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും അദ്ദേഹം അറിയുന്നു. അറിവിന് എന്തെങ്കിലും അവസാനമുണ്ടെങ്കിൽ അദ്ദേഹം എല്ലാ അറിവിന്റെയും അവസാനം ഭഗവാൻ കൃഷ്ണനാണ് അല്ലേ. അതിനാൽ അവൻ അറിയപ്പെടുന്നവനും അറിയാവുന്നവനുമാകുന്നു. ഭഗവാൻ സർവവ്യാപിയായതിനാൽ ഭഗവാൻ അറിവിന്റെ വസ്തുവാണ്. അറിവും ഭഗവാനാണ്, അറിയേണ്ടതും ഭഗവാനെയാണ്, അറിയപ്പെടുന്നവനും ഭഗവാനാണ്. എല്ലാ ആധ്യാത്മിക ലോകത്തിന്റെയും കാരണഭൂതനാകയാൽ അതീന്ദ്രിയനാണ് ഭഗവാൻ. അതീന്ദ്രിയ ലോകത്തിലെ പ്രധാന പുരുഷനാണ് കൃഷ്ണൻ അല്ലേ. ഭഗവാന്റെ മഹത്വം എത്ര പറഞ്ഞാലും തീരില്ല. അങ്ങ് എല്ലാമാണ് എന്ന് പറഞ്ഞു. ഇനി വിസ്തരിച്ച് ഓരോന്നും പറയാണ്. എന്തെല്ലാമാണ് ഭഗവാൻ എന്നാണ് പറയുന്നത്. 39 ശ്ലോകം. വായുര്യമോഗ്നിർ വരുണ ശശാങ്ക പ്രജാപതിസ്ത്വം പ്രപിതാമഹശ്ച നമോ നമസ്തേസ്തു സഹസ്രകൃത്വ പുനശ്ച ഭൂയോപി നമോ നമസ്തേ. വായുവും പരമനിയന്താവും യമനും അഗ്നിയും വരുണനും ചന്ദ്രനും പ്രജാപതിയും പ്രപിതാമഹനും അങ്ങു തന്നെ. 1000 തവണയും അതിലേറെയും പ്രണാമങ്ങൾ ഞാൻ അങ്ങേക്ക് അർപ്പിച്ചു കൊള്ളുന്നു. വീണ്ടും വീണ്ടും നമസ്കരിച്ചിട്ട് അർജുനന് മതി വരുന്നില്ല അല്ലെ. പറയാണ്, പ്രപഞ്ച സർഗത്തിലെ ആദി ജീവാത്മാവായിട്ടുള്ള ബ്രഹ്മാവിന്റെയും പിതാവാണ് കൃഷ്ണൻ എന്നതിനാൽ പ്രപിതാമഹൻ എന്ന് സംബോധന ചെയ്യാണ്. എല്ലാറ്റിന്റെയും സ്രഷ്ടാവാണ് ശ്രീകൃഷ്ണൻ അല്ലേ. അപ്പോ ഭഗവാനെ എങ്ങനെയൊക്കെയാ വർണ്ണിക്കണ്ടേ അറിയണില്ല. 40 ശ്ലോകം. ഭഗവാന്റെ വിശ്വരൂപം കണ്ടിട്ട് എങ്ങനെ ഭഗവാനെ വന്ദിക്കണമെന്ന് അറിയാതെ വരികയാണ്. ഇത്ര പ്രണമിച്ചാൽ മതിയോ, ഇത്ര ബഹുമാനിച്ചാൽ മതിയോ, ഇത്ര ആദരിച്ചാൽ മതിയോ? അർജുനന് സംശയാവാണ്, പോരാതെ വരികയാണ്. 40 ശ്ലോകം. നമ പുരസ്താദധ പൃഷ്ഠതസ്തേ നമോസ്തുതേ സർവദയേവ സർവ അനന്തവീര്യാമിത വിക്രമസ്ത്വം സർവം സമാപ്നോഷി തദോസി സർവ. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഞാൻ അങ്ങയെ പ്രണമിക്കട്ടെ. അതിരറ്റ ശക്തിമാനെ, അങ്ങ് നിസീമമായ ശക്തിയുടെ ഉടമയാണ്. സർവവ്യാപിയാകയാൽ അങ്ങ് എല്ലാമാണ്. അങ്ങല്ലാതെ ഒന്നുമില്ല ഇവിടെ എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു കൃഷ്ണ എന്ന് പറയാണ്. അപ്പോ അങ്ങയുടെ തിരുമുമ്പില് ആരുണ്ടെങ്കിൽ എല്ലാവരുടെയും സ്രഷ്ടാവ് അങ്ങല്ലേ. അപ്പോ ഈ സുഹൃത്തായ കൃഷ്ണനില് ഭക്തി ആവേശം പൂണ്ട അർജുനൻ വീണ്ടും വീണ്ടും നമസ്കരിക്കുകയാണ്. ഭഗവാൻ എല്ലാ ശക്തികളുടെ കേന്ദ്രമാണ്. യുദ്ധരംഗത്തുള്ള പരാക്രമിയായിട്ടുള്ള പോരാളിയാണ് അല്ലെ.
അങ്ങനെ ആ മഹത്വങ്ങൾ എത്ര വർണ്ണിച്ചാലും മതിയാവണില്ല, എത്ര നമസ്കരിച്ചാലും മതിയാവണില്ല അർജുനന്. അർജുനൻ ഭഗവാൻ കൃഷ്ണനോട് ആവർത്തിച്ച് ആദരവർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ദേവതകള്, വായു അങ്ങാണ് യമൻ നിയന്ത്രകൻ, അഗ്നി, വെള്ളം, ചന്ദ്രൻ, ബ്രഹ്മ, പ്രപിതാമഹൻ, മുതുമുത്തച്ഛൻ എല്ലാം അങ്ങാണ്. കൃഷ്ണൻ അതിരുകളില്ലാത്ത ശക്തിയുടെ യജമാനനാണെന്നും യുദ്ധക്കളത്തിൽ സമ്മേളിച്ചിരിക്കുന്ന മഹാനായ യോദ്ധാക്കളെക്കാളും ശ്രേഷ്ഠനാണെന്നും അംഗീകരിച്ചുകൊണ്ട് അർജുനൻ ആഹ്ലാദത്താൽ പ്രണാമമർപ്പിക്കുന്നു. അപ്പോ എത്രയ്ക്ക് ആദരവ് കൊടുത്താലും ബഹുമാനം കൊടുത്താലും മതി വരുമോ എന്ന് സംശയം തോന്നാണ് അർജുനന്. അപ്പോ ഗ്രൂപ്പ് പ്രവർത്തനം ഇവിടെ ഉണ്ടല്ലോ. എന്തുകൊണ്ടാണ് അർജുനൻ കൃഷ്ണനെ മുത്തച്ഛൻ എന്ന് അഭിസംബോധന ചെയ്യുന്നത്? അങ്ങനെ എങ്ങനെയാ മനസ്സിലാക്കാൻ കാരണം? ആരാ പറയാ? ഇപ്പൊ തന്നെ ഇതിൽ തന്നെ പറഞ്ഞു നമ്മള്, പ്രപഞ്ച സർഗത്തിലെ ആദ്യ ജീവാത്മാവായിട്ടുള്ള ബ്രഹ്മാവിന്റെയും പിതാവാണ് കൃഷ്ണൻ. അതിനാലാണ് പ്രപിതാമഹൻ എന്ന് സംബോധന ചെയ്യുന്നത് അല്ലെ. എല്ലാത്തിന്റെയും സൃഷ്ടാവ് ഭഗവാനാണ്. ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉത്ഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാനാണ് അല്ലേ നമ്മളുടെയൊക്കെ മുത്തച്ഛൻ എന്ന് അഭിസംബോധന ചെയ്യാം ഭഗവാനെ. പിന്നെയുമുണ്ട്, എല്ലാ ആത്യന്തികമായ അഭയസ്ഥാനം ഭഗവാനാണ്. പിന്നെയോ ഇനിയുണ്ട്, ഭഗവാന്റെ മഹത്വങ്ങൾ എത്രയാ പറഞ്ഞത് അല്ലേ. ഒരു പിതാവ് മക്കൾ എല്ലാം ചെയ്യുന്നത് മക്കളുടെ സന്തോഷത്തിനും ഹിതത്തിനുമായിരിക്കും അല്ലെ, ശ്രേയസിനായിരിക്കും. അതേപോലെ തന്നെയാണ് ഭഗവാൻ പരമപുരുഷൻ ചെയ്യുന്നതെല്ലാം ഏവർക്കും ഗുണകരമായിരിക്കും. അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണ് അല്ലെ ഭഗവാനെ മുത്തച്ഛൻ എന്ന അഭിസംബോധന ചെയ്യാൻ നമുക്ക് സാധിക്കുന്നത് എന്നാണ് ഇവിടെ അന്ന് ചർച്ച ചെയ്തിട്ട് എഴുതണം കേട്ടോ. അപ്പോ അർജുനൻ താൻ ഇത്രയും കാലം അറിവില്ലായ്മയാല് പലതും ചെയ്തു പോയി പറഞ്ഞു, എന്റെ തെറ്റ് പൊറുക്കണം എന്ന് ഭഗവാനോട് അഭ്യർത്ഥിക്കാണ് 41ഉം 42ഉം ശ്ലോകങ്ങളിലായിട്ട്. സഖേതി മത്വാ പ്രസഭം യദുക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി അജാനതാ മഹിമാനം തവേദം മയാ പ്രമാദാത് പ്രണയേന വാപി യച്ഛാവഹ സാർത്ഥമസത്കൃതോസി വിഹാരശയ്യാസന ഭോജനേഷു ഏകോധവാപ്യച്യുത തൽസമക്ഷം തക്ഷാമയേ ത്വാമഹമപ്രമേയം. എന്താ പറയണേ ഭഗവാൻ എന്നോട്? അർജുനൻ അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്തെന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചെങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിലായിരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പു ചോദിക്കുന്നു. അപ്പൊ ഇപ്പോഴാണ് അർജുനന് അതെല്ലാം എത്ര അനാദരവായിരുന്നു ഞാൻ അന്നൊക്കെ ഭഗവാൻ കൃഷ്ണനോട് കാണിച്ചത് എന്ന് തോന്നുകയാണ്. ആത്മസുഹൃത്തായ കൃഷ്ണൻ പ്രസ്താവിച്ചിട്ട് പോലും ഇങ്ങനെ വിശ്വാത്മകമായിട്ടുള്ള ഒരു ആകൃതി കൈക്കൊള്ളാൻ അദ്ദേഹത്തിന് കഴിയും എന്ന് അർജുനൻ വിശ്വസിച്ചില്ല. അപ്പോ ഈ എത്ര തവണയോ അദ്ദേഹത്തിന്റെ ഐശ്വര്യങ്ങളെ അറിയാതെ ഹേ കൃഷ്ണ, യാദവ, ചങ്ങാതി എന്നൊക്കെ വിളിച്ചിട്ട് ഭഗവാനെ അപമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ വിഭൂതികൾക്ക് എല്ലാം അധിപതിയായ കൃഷ്ണൻ കരുണാനിധിയാണ്. അത് കാരണം അർജുനനെ സുഹൃത്തായി തന്നെ കരുതി പെരുമാറിപ്പോന്നു. അതാണ് ഭക്തനും ഭഗവാനും തമ്മിലുള്ള ആ ദിവ്യ പരസ്പര പ്രേമ ബന്ധം എന്നുള്ളത് അല്ലെ. ജീവാത്മാവിന് കൃഷ്ണനോടുള്ള ബന്ധം ഉണ്ടല്ലോ, സനാതനമായിട്ടുള്ള ബന്ധാണ്. നമ്മളുടെ ഈ ജന്മത്തിലുള്ള ബന്ധുക്കളുടെ പോലെയുള്ള ബന്ധമല്ല അല്ലെ. ഭഗവാൻ നമ്മുടെ ആദ്യം മുതലുള്ള നിത്യബന്ധു, സനാതനായിട്ടുള്ള ആ ബന്ധം സനാതനാണ്.
അപ്പൊ അത് മറക്കാനാവാത്തതാണെന്ന് അർജുനന്റെ പെരുമാറ്റത്തിൽ നിന്ന് വ്യക്തമാകുന്നു. അപ്പൊ അർജുനന് മുമ്പ് അറിഞ്ഞുകൂടായിരുന്നു. അജ്ഞത കൊണ്ടാണ് യാദവ, ചങ്ങാതി എന്ന് പറഞ്ഞു, പരിഹസിച്ചു, അല്ലേ? ഒപ്പം ഇരുന്ന് ആഹാരം കഴിച്ചു, കൂട്ടത്തിൽ കിടന്നുറങ്ങി ഒക്കെ ചെയ്തത് അജ്ഞത കൊണ്ടാ. ഇപ്പൊ നമ്മള് അർജുനൻ ഭഗവാൻ ആരാണെന്ന് യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയപ്പോള് ദുഃഖം നീങ്ങി, അല്ലെ? ജ്ഞാനം കൊണ്ട് ആ ദുഃഖം, ദുരിതം ഒക്കെ ഒഴിഞ്ഞു പോകും. അതാ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളും ജ്ഞാനം സമ്പാദിക്കണം. അപ്പൊ നമുക്ക് ആനന്ദം ഉണ്ടാവും, അല്ലെ? അജ്ഞത വരുമ്പോഴാണ് തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോകുന്നത്. അതുകൊണ്ടാണ് ദുഃഖം അനുഭവിക്കേണ്ടിയും വരുന്നത്. ഹരേ കൃഷ്ണ. ഇവിടെ എന്താ പറയണേ? കൃഷ്ണനെ തെറ്റില്ലാത്തവൻ, ഒരു സാധാരണ സുഹൃത്തായി കണക്കാക്കിയതിന് അർജുനൻ ക്ഷമ ചോദിക്കുന്നു. ഭാവാർത്ഥത്തിൽ നിന്ന് പറയാണ്, അർജുനൻ കൃഷ്ണനുമായുള്ള തന്റെ സൗഹൃദ ബന്ധം ഓർക്കുന്നു. അതിനാൽ സൗഹൃദത്തിൽ നിന്ന് ഉണ്ടാകുന്ന അനൗപചാരിക ആംഗ്യങ്ങൾക്ക് ക്ഷമ ചോദിക്കുകയും കൃഷ്ണനോട് ക്ഷമിക്കാൻ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. കൃഷ്ണൻ ഇത്തരം ഒരു വിശ്വരൂപം സ്വീകരിക്കുമെന്ന് മുമ്പ് തനിക്ക് അറിയില്ലായിരുന്നു എന്ന് സമ്മതിക്കുന്നു. കൃഷ്ണന്റെ ഐശ്വര്യം അംഗീകരിക്കാതെ എന്റെ സുഹൃത്തെ കൃഷ്ണ, യാദവ എന്നിങ്ങനെ എത്ര തവണ കൃഷ്ണനെ അപമാനിച്ചു എന്ന് അർജുനന് അറിയില്ല. ഭക്തനും ഭഗവാനും തമ്മിലുള്ള അതീന്ദ്രിയമായ പരസ്പര ബന്ധം. കൃഷ്ണൻ വളരെ ദയയും കരുണയും ഉള്ളവനാണ്. ഇത്രയും ഐശ്വര്യം ഉണ്ടായിരുന്നിട്ടും അദ്ദേഹം അർജുനനോടൊപ്പം ഒരു സുഹൃത്തായി കളിച്ചു. ഭക്തനും ഭഗവാനും തമ്മിലുള്ള അതീന്ദ്രിയ സ്നേഹപരമായ പരസ്പര ബന്ധം അങ്ങനെയാണ്. ജീവാത്മാവും കൃഷ്ണനും തമ്മിലുള്ള ബന്ധം ശാശ്വത സ്നേഹപരമായ പരസ്പര ബന്ധം ആയി ഉറപ്പിച്ചിരിക്കുന്നു. അർജുനന്റെ പെരുമാറ്റത്തിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്, മറക്കാൻ കഴിയുന്ന അർജുനൻ വിശ്വരൂപത്തിൽ ഐശ്വര്യം. ഇതില് ഗ്രൂപ്പ് പ്രവർത്തനം ഉണ്ടല്ലോ. 41, 42 ശ്ലോകങ്ങളുടെയും ഭാവാർത്ഥം പരാമർശിച്ച് അർജുനൻ കൃഷ്ണനെ കൃഷ്ണ ഹേ യാദവ എന്ന് പരാമർശിച്ചതിന്റെ പ്രാധാന്യം ചർച്ച ചെയ്യുക. അതെന്താ പറയാൻ പറ്റുക? 41, 42 ശ്ലോകങ്ങളില് പറഞ്ഞിട്ടുള്ള അജ്ഞത കൊണ്ടാണ്, അല്ലെ അങ്ങനെ പറഞ്ഞത്? അറിവില്ലായ്മ കൊണ്ടായിരുന്നു. ഭഗവാന്റെ ആ സർവജ്ഞത്വം അല്ലെങ്കിൽ ആ സർവേശ്വരത്വം അത് ഇത്രയ്ക്കുണ്ട് എന്ന് അറിയില്ലായിരുന്നു. ബന്ധുവാണ്, അർജുനന്റെ ബന്ധുവാണ്, അതുപോലെ സുഹൃത്താണ്, സഖാവായിട്ട് അങ്ങനെ അവര് കളിച്ചു ചിരിച്ച് നടന്നതാണ്. അപ്പൊ വേണ്ടത്ര ആദരവ് കൊടുക്കാൻ സാധിക്കാതെ പോയി. അതുകൊണ്ടാണ് കൃഷ്ണ, യാദവ, ചങ്ങാതി എന്നൊക്കെ വിളിക്കേണ്ടി വന്നത്. അപ്പോ ഇപ്പൊ വിശ്വരൂപം ഒക്കെ കണ്ടപ്പോഴ് അപ്പോഴാണ് തനിക്ക് പണ്ട് ഭഗവാനുമായി ഉണ്ടായിരുന്ന മൈത്രി ബന്ധത്തിനെയൊക്കെ അർജുനൻ സ്മരിക്കണത്. ആ ബന്ധത്തിന് ചേരുന്ന അനൗപചാരികമായിട്ടുള്ള പെരുമാറ്റങ്ങളും അർജുനനിൽ നിന്നുണ്ടായി അന്ന്. അത് അറിവില്ലായ്മ കൊണ്ട് ആ തെറ്റുകളൊക്കെ ക്ഷമിക്കണം എന്ന് കൃഷ്ണനോട് അപേക്ഷിക്കുകയാണ് ഇപ്പൊ ചെയ്യണത്. അപ്പൊ ഈ ഇത്ര ഐശ്വര്യങ്ങള്, വിഭൂതികള് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാതെ വന്ന വേളയിലാണ് അങ്ങനെയുള്ള ആ അനാദരവ് കുറേശ്ശെങ്കിലും അർജുനനിൽ നിന്ന് ഉണ്ടായത്. അതല്ലേ അവിടെ ചർച്ച ചെയ്തിട്ട് കിട്ടുന്നത്. ഹരേ അതെ കൃഷ്ണ. മാതാജി, അനാദരവാണത് കാണിച്ചതെന്ന് അർജുനൻ പറയുന്നെങ്കിലും അവിടെ കൊടുത്തിരിക്കുന്നത് അതിന്റെ പ്രാധാന്യം വിവരിക്കുന്ന. അപ്പൊ അതൊരു വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നു. കൃഷ്ണനും ഭക്തനും തമ്മിലുള്ള വളരെ നല്ല സൗഹൃദ ബന്ധം. അത് സ്വാഭാവികമായും ഉണ്ടായ ആ കൃഷ്ണന്റെയും ഭക്തന്റെയും ഒരു ഇതായിരുന്നു. അർജുനൻ ഇപ്പോ ആ വിശ്വരൂപം കണ്ടപ്പോ ഒരു അത്ഭുത ആയ സമയത്ത് അതിനെ അർജുനൻ ബോധം വന്ന് ഇങ്ങനെ പറയുന്നേ ഉള്ളൂ. പക്ഷെ കൃഷ്ണനും ഭക്തനും തമ്മിൽ നല്ലൊരു ബന്ധത്തിലായിരുന്നു ആ ഒരു അനാദരവ് നിലനിന്നിരുന്നത്. അതുകൊണ്ട് അതിനെ പ്രാധാന്യം എന്ന് പറയുന്നു. നമുക്ക് കൃഷ്ണനോട് ഉണ്ടാവേണ്ടത് സ്നേഹബന്ധാണെന്ന് അവിടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതെ അതെ അതെ, ആ ദിവ്യ പരസ്പര പ്രേമ ബന്ധത്തിനെയാണ് അവിടെ കാണിക്കുന്നത്, അല്ലേ? ഹരിബോൽ. ആ പ്രഭു നന്നായിട്ട് പറഞ്ഞു. ഹരേ കൃഷ്ണ. അപ്പൊ താൻ ഭഗവാനെ എങ്ങനെയാണ് മനസ്സിലാക്കിയത് എന്ന് ഒന്നുകൂടി പറയാണ് 43-ാമത്തെ ശ്ലോകം. പിതാസി ലോകസ്യ ചരാചരസ്യ ത്വമസ്യ പൂജ്യശ്ച ഗുരുർഗരീയാൻ ന ത്വൽസമോസ്ത്യഭ്യധിക കുതോന്യോ ലോകത്രയേപ്യ പ്രതിമ പ്രഭാവ.
ചരാചരങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ച സർഗത്തിന്റെ പിതാവാണ് അങ്ങ്. ആ പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായ പരമോന്നത ആധ്യാത്മിക ഗുരുവും അങ്ങാണ്. അങ്ങേക്ക് സമാനനായോ സമാനനാവാൻ കഴിവുള്ളവരായോ മറ്റാരുമില്ല. അങ്ങനെയാകിൽ ഹേ അതുല്യ പ്രഭാവനെ, 3 ലോകങ്ങളിലും അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരാണുള്ളത്? അപ്പൊ അങ്ങയെ അറിഞ്ഞു കഴിഞ്ഞാല് എല്ലാം അറിഞ്ഞു, വേറെ ഒന്നും ഇനി അറിയാനില്ല അല്ലെ. അങ്ങ് ആദിമ ഗുരുവാണ് അല്ലെ. ആദ്യമായിട്ട് ബ്രഹ്മാവിന് വേദം ഉപദേശിച്ചത് കൃഷ്ണനാണ്. അതിനാല് ആദിമ ഗുരു ഭഗവാനാണ്. ആത്മീയ ഭൗതിക ലോകങ്ങളിൽ ഒരിടത്തും കൃഷ്ണന് തുല്യനോ കൃഷ്ണനേക്കാളും വലിയവനോ ആരും തന്നെ ഇല്ല അല്ലേ. അങ്ങനെ ഈ ഭഗവാനും ഇന്ദ്രിയങ്ങളൊക്കെ ഉണ്ട് സാധാരണ മനുഷ്യരെ പോലെ. പക്ഷെ ഭഗവാന്റെ ശരീരത്തിനും ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും തമ്മിൽ വ്യത്യാസമില്ല. ഇപ്പൊ കൃഷ്ണന്റെ ആത്മാവ്, മനസ്സ്, ഹൃദയം എന്നിവയിൽ നിന്ന് ഭിന്നനാണ് എന്ന് മൂഢന്മാരെ പറയുള്ളൂ. കൃഷ്ണൻ അതുല്യനായതുകൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളും വിഭൂതികളും അത്യുത്കൃഷ്ടങ്ങളുമാണ് അല്ലേ. ഭഗവാന്റെ അതുപോലെ നമ്മള് 4-ാമത്തെ അധ്യായത്തിലെ 9-ാമത്തെ ശ്ലോകം നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ. ജന്മകർമ്മചമേ ദിവ്യം ഏവം യോ വേത്തി തത്വദാ ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. അതായത് ഭഗവാന്റെ ആ ജന്മം, കർമ്മം, അതിന്റെയൊക്കെ ആ ദിവ്യ സ്വഭാവം ശരിയായി മനസ്സിലാക്കിയവർക്ക് പിന്നെ ജനിമൃതികളില്ല, ഇവിടെ ജനിക്കേണ്ടതായിട്ട് വരില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ കൃഷ്ണന് യജമാനനായിട്ട് ആരുമില്ല അല്ലേ. ഭഗവാനാണ് ടോപ്പർ, ഭഗവാന്റെ മുകളിൽ ആരും ഇല്ല. ഇപ്പൊ വിശാല ഹൃദയനായിട്ടുള്ള വിശ്വമനസ്സായിട്ടുള്ള ഭഗവാൻ എന്റെ തെറ്റുകൾ പൊറുക്കണം എന്ന് പറയാണ്. ഇപ്പൊ ഇവിടെ എന്താ പറയണേ? കൃഷ്ണൻ യഥാർത്ഥ പരമോന്നത ആത്മീയ ഗുരുവാണ്. അദ്ദേഹം ബ്രഹ്മാവിന് വേദജ്ഞാനം നൽകി അല്ലെ. ആദിമ ഗുരുവാണ്. ഭഗവത്ഗീതയെ കുറിച്ചുള്ള അറിവ് നമുക്കൊക്കെ തരുന്നു. ശ്രീല പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ എഴുതുന്നു, ഈ നിമിഷത്തിൽ വിശ്വസ്തനായ ഏതൊരു ആത്മീയ ഗുരുവും കൃഷ്ണനിൽ നിന്ന് ഉടലെടുത്ത ശിഷ്യ പരമ്പരയിലെ പിൻഗാമികളായിരിക്കണം. കൃഷ്ണന്റെ പ്രതിനിധിയാകാതെ ഒരാൾക്ക് അതീന്ദ്രിയ വിഷയങ്ങളുടെ അധ്യാപകനോ ആത്മീയ ഗുരുവോ ആകാൻ കഴിയില്ല. നമ്മൾ പ്രാമാണികനായിട്ടുള്ള ഒരു ഗുരു വേണം നമുക്ക്. പരമ്പരയിലൂടെ വന്ന ഒരു ഗുരു ആയിരിക്കണം അല്ലെ. ആ ഗുരുവിന്റെ കീഴിൽ നമ്മൾ പഠിക്കുമ്പോഴാണ് നമുക്കെല്ലാം ഗ്രഹിക്കാൻ പെട്ടെന്ന് പറ്റുന്നത്. ഭഗവാന്റെ പരമമായ മഹത്വം കൃഷ്ണനേക്കാൾ വലുതോ തുല്യമോ ആരുമില്ല. ആർക്കും കൃഷ്ണനുമായി ഒന്നാവാൻ കഴിയില്ല. ഭഗവാന്റെ പരമോന്നത മഹത്വത്തിനായുള്ള ആ തിരുവെഴുത്തുകളിൽ നിന്നുള്ള പരാമർശങ്ങൾ. കൃഷ്ണന്റെ ഇന്ദ്രിയങ്ങൾ പരസ്പരം മാറ്റാവുന്നതാണ്. കൃഷ്ണന്റെ ജനനവും പ്രവർത്തനങ്ങളും അതീന്ദ്രിയമാണ്. ജന്മകർമ്മജമേ ദിവ്യം നമ്മൾ പറഞ്ഞു. കൃഷ്ണൻ ഏകദൈവമാണ്. എല്ലാ ജീവജാലങ്ങളും അദ്ദേഹത്തിന്റെ ദാസരാണ്. അദ്ദേഹത്തിനെ ആർക്കും നിഷേധിക്കാനാവില്ല. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ, അതൊക്കെ നമുക്ക് അറിയുന്നതാണ്. എന്നോട് ക്ഷമിക്കണം എന്ന് ഉപമയോട് കൂടിയിട്ട് പറയാണ് 44-ാമത്തെ ശ്ലോകം. തസ്മാത് പ്രണമ്യ പ്രണിധായ കായം പ്രസാദയേ ത്വാമഹമീശമീഢ്യം പിദേവ പുത്രസ്യ സഖേവ സഖ്യൂ പ്രിയപ്രിയായാർഹസി ദേവസോഢും. സകല ജീവജാലങ്ങൾക്കും ആരാധ്യനായ ഭഗവാനെ, അങ്ങയെ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു. പ്രസാദിക്കണമേ. മകന്റെ ധിക്കാരത്തെ അച്ഛൻ എന്ന പോലെ, സുഹൃത്ത് തന്റെ സുഹൃത്തിന്റെ അവിവേകത്തെ എന്ന പോലെ, ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റത്തെ എന്ന പോലെ ഞാൻ അങ്ങയോട് ചെയ്തിരിക്കാവുന്ന പിഴകൾ അങ്ങ് ക്ഷമിക്കണമേ. അപ്പോ ഇപ്പൊ ഈശ്വരനെ കൃത്യമായിട്ട് അറിഞ്ഞു അല്ലേ. അപ്പോഴാണ് ആ സത്യത്തിനെ മുറുകെ പിടിച്ചുകൊണ്ട് പറയാണ്, അർജുനൻ പറയാണ്. അപ്പോ ഒരു സദ്ഗുരു ശിഷ്യന്റെ തെറ്റ് പൊറുക്കുന്ന പോലെ, വാത്സല്യ പിതാവ് മക്കളുടെ അജ്ഞാനം കൊണ്ടുള്ള തെറ്റ് പൊറുക്കുന്ന പോലെ, ഒരു ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റം പൊറുക്കുന്ന പോലെ അല്ലേ. എന്റെ പ്രണിധായ കായം എന്നാ പറഞ്ഞാണ്. തസ്മാത് പ്രണമ്യ പ്രണിധായ കായം എന്നാ പറഞ്ഞാണ്. എന്റെ ശരീരം അങ്ങയുടെ പാദത്തിൽ വീഴ്ത്തിക്കൊണ്ട് ഞാൻ പ്രണമിക്കുന്നു. അങ്ങ് എന്നോട് ക്ഷമിക്കുക എന്നാണ് അർജുനൻ പറയണത് അല്ലേ. അർജുനന് എത്രയ്ക്ക് ആദരവ് ബഹുമാനം കൊടുത്താലും ഇപ്പൊ മതിയാവണില്ല. ഇപ്പൊ ഭാവാർത്ഥത്തിൽ നിന്ന് എന്താ പറയണേ? കൃഷ്ണ ഭക്തർ കൃഷ്ണനുമായി വിവിധ ബന്ധങ്ങളിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരാൾ കൃഷ്ണനെ ഒരു മകനായി കണക്കാക്കാം, അല്ലെങ്കിൽ ഒരാൾ കൃഷ്ണനെ ഭർത്താവ്,
സുഹൃത്ത് അല്ലെങ്കിൽ ഒരു യജമാനനായി കണക്കാക്കാം. കൃഷ്ണനും അർജുനനും സൗഹൃദത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. അച്ഛനോ ഭർത്താവോ യജമാനനോ സഹിക്കുന്നത് പോലെ കൃഷ്ണൻ സഹിക്കുന്നു. സഹിക്കണം എന്ന് പറയാ അല്ലേ? തെറ്റുകൾ പൊറുക്കണം അല്ലേ? ഒരു സദ്ഗുരു ശിഷ്യന്റെ തെറ്റ് പൊറുക്കും, ഒരു പിതാവ് പുത്രന്റെ അജ്ഞത കൊണ്ടുള്ള തെറ്റ് പൊറുക്കണേ ഒക്കെ പോലെ എന്റെ തെറ്റും അങ്ങ് പൊറുക്കണേ എന്ന് പറഞ്ഞിട്ട് പ്രണമിക്കാണ് വീണ്ടും വീണ്ടും. ഏതുപോലെ? തസ്മാത് പ്രണമ്യ പ്രണിധായ കായം. ആ ശരീരം ഉണ്ടല്ലോ പാദത്തിൽ വീഴ്ത്തിക്കൊണ്ടാണ് പ്രണമിച്ചുകൊണ്ട് പറയണത് എന്നോട് ക്ഷമിക്കണേ എന്ന് അർജുനൻ. എത്ര വിനയാന്വിതനായിട്ടാണ് അല്ലേ അർജുനൻ. അപ്പോ നമ്മള് ഏത് രൂപത്തിൽ വേണമെങ്കിലും ഒരു ഭക്തന് ഭഗവാനെ സങ്കല്പിക്കാം. ചില വ്യക്തികൾ കൃഷ്ണന് ഭർത്താവ്, ചിലപ്പോ സുഹൃത്ത്, ചിലപ്പോ യജമാനൻ, ചിലപ്പോ മകൻ ഒക്കെ ആയിട്ട്. ഉദാഹരണമായിട്ട് ഇപ്പോ കുരൂരമ്മ 12 വയസ്സില് അവര് വിധവയായി അല്ലെ? അവര് ഉണ്ണിക്കണ്ണനായിട്ട് അല്ലെ? ഒരു 7 വയസ്സുള്ള ഒരു കൃഷ്ണൻ ഒരു കുട്ടിയായിട്ട് അവരുടെ കൂടെ വരും. പൂക്കൾ പറിക്കാനും അതുപോലെ ഭഗവാനെ പൂജിക്കുന്നതിൽ സഹായിക്കാനും അല്ലെ? തീർത്ഥമെടുക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു കുട്ടിയായിട്ട് അവര് സങ്കല്പിച്ചത്. അങ്ങനെ അവര് 60 വർഷം അവരുടെ ആ സങ്കല്പം തുടർന്നു പോന്നു. അങ്ങനെ ശരിക്കും ദൃഷ്ടിക്ക് ഗോചരമായിട്ട് വന്നു അല്ലെ? ഭഗവാൻ പ്രത്യക്ഷത്തിൽ അവരുടെ മുമ്പില് ദൃശ്യമായി അവർക്ക്. അത് നമ്മളുടെയൊക്കെ തലം എവിടെയാണെന്ന് അറിയില്ല അല്ലെ? നമ്മൾ ഇന്ന് 20 മാല ജപിച്ചു പറഞ്ഞ നാളെ നമുക്ക് ഭഗവാനെ കാണാനൊന്നും പറ്റില്ല അല്ലെ? ഇപ്പൊ കുരൂരമ്മയുടെ പോലെ 60 വർഷം ആ സങ്കല്പം, ആ അത്ര ദൃഢതരമായിട്ടുള്ള ആ സങ്കല്പവും ആ കഠിന പ്രയത്നവും കൊണ്ട് അവർക്ക് ഭഗവാൻ മുൻപിൽ പ്രത്യക്ഷമായില്ലേ? അതേ രൂപത്തില് അവരേതു രൂപത്തിലാണോ സങ്കല്പിച്ചു കൊണ്ടിരുന്നത് ഇത്രയും കാലം അല്ലെ? സങ്കല്പിച്ച് പൂജ ചെയ്തത് അതേ രൂപത്തിൽ തന്നെ അവർക്ക് പ്രത്യക്ഷത്തിൽ വന്നു ഭഗവാൻ. അതുപോലെ അത് നമ്മുടെ സ്വാതന്ത്ര്യ. നമുക്കിപ്പോ കൃഷ്ണനെ ഒരു ഉണ്ണിക്കണ്ണനായിട്ട് വേണോ? കിശോര ഭാവത്തിൽ വേണോ? അതല്ല പിതാവിന്റെ രൂപത്തിൽ വേണോ? എങ്ങനെ വേണം? നമ്മൾക്ക് നമ്മുടെ സ്വാതന്ത്ര്യം. അത് എങ്ങനെ നമ്മൾ സങ്കല്പിക്കണം എന്ന് നമുക്ക് ചോയ്സ് ഉണ്ട്, തിരഞ്ഞെടുക്കാം. ഈശ്വരൻ എന്ന സത്യം അറിഞ്ഞാല് പിന്നെ തെറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കില്ല, പിന്നെ ചതി ചെയ്യാൻ സാധിക്കില്ല അല്ലേ? ഭഗവാൻ എന്നുള്ള സത്യം. അപ്പൊ സത്യസന്ധത മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇത്രയും നേരം മനസ്സിൽ അടക്കി പിടിച്ച ആഗ്രഹം വെളിപ്പെടുത്താണ് ഇപ്പൊ അർജുനൻ. അങ്ങയുടെ ഈ കാലസ്വരൂപത്തെ അധിക സമയം കണ്ടിരിക്കാൻ എനിക്ക് കഴിയുന്നില്ല എന്ന് 45-ാമത്തെ ശ്ലോകം. അദൃഷ്ടപൂർവം ഹൃഷിതോസ്മി ദൃഷ്ട്വാ ഭയേന ച പ്രവ്യഥിതം മനോ മേ തദേവ മേ ദർശയ ദേവരൂപം പ്രസീദ ദേവേശ ജഗന്നിവാസ. പറയാണ്, മുമ്പ് കാണാത്ത ഈ വിശ്വരൂപം കണ്ടിട്ട് ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. അതേ സമയത്ത് തന്നെ എന്റെ മനസ്സ് ഭയാകുലവുമാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിന് ആശ്രയമായ ദേവദേവ വീണ്ടും മുമ്പുണ്ടായിരുന്ന രൂപം തന്നെ സ്വീകരിക്കാൻ കനിവുണ്ടാകണമേ. അധിക നേരം കണ്ടു നിൽക്കാൻ ശക്തിയില്ല അല്ലെ? ഭീതിതമായിട്ടുള്ള ആ കരാള രൂപം അത് അത്രയ്ക്കൊന്നും നേരം കാണാനുള്ള ശക്തിയില്ല അർജുനന്. അപ്പൊ കുറച്ചു നേരമായി പറയണു ഇതൊന്ന് പറയാൻ വിചാരിക്കണു അല്ലെ? ഇതൊന്ന് അവസാനിപ്പിച്ചുകൂടെ എന്ന്. അതിപ്പോ പറയാണ് ചെയ്യണത്. കൃഷ്ണന്റെ ഭയാനകമായ വിശ്വരൂപം പിൻവലിച്ച് ദൈവിക വ്യക്തിത്വമായി നാരായണ രൂപം വെളിപ്പെടുത്താൻ അർജുനൻ കൃഷ്ണനോട് അഭ്യർത്ഥിക്കുന്നു. കൃഷ്ണന്റെ വിശ്വരൂപം കണ്ട് അർജുനൻ ഒരേ സമയം സന്തോഷിക്കുകയും ഭയക്കുകയും ചെയ്യുന്നു. പരമപുരുഷനായ തന്റെ സുഹൃത്തിന്റെ ഐശ്വര്യവും വിശ്വരൂപം കാണിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവും അറിഞ്ഞുകൊണ്ട് അർജുനൻ സന്തോഷിക്കുന്നു. കലുഷിതമായ സൗഹൃദത്തിൽ നിന്ന് താൻ കൃഷ്ണനോട് ധാരാളം തെറ്റുകൾ ചെയ്തതായി ഭയപ്പെടുന്നു. അതൊക്കെയാണ് 45-ാമത്തെ. ഭയക്കേണ്ടുന്ന കാര്യമില്ല, എന്നാലും അദ്ദേഹത്തിന്റെ മനസ്സ് ആകുലമായി തീരാണ്. അതുകൊണ്ടാണ് നാരായണ രൂപം കൈക്കൊള്ളാൻ പറയണത്. അപ്പൊ തദേവ രൂപം എന്നതുകൊണ്ട് താൻ എന്താണ് ഉദ്ദേശിച്ചത്? അതാണ് ഇവിടെ 46-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. കിരീടിനം ഗദിനം ചക്രഹസ്തം ഇച്ഛാമി ത്വാം ദ്രഷ്ടുമഹം തഥൈവ തേനൈവ രൂപേണ ചതുർഭുജേന സഹസ്രബാഹോ ഭവ വിശ്വമൂർത്തേ. ഹേ സഹസ്രബാഹുവായ വിശ്വരൂപ,
4 കൈകളും ശിരസിൽ കിരീടവും കൈകളിൽ ശംഖുചക്ര ഗദാപത്മങ്ങളുമുള്ള അങ്ങയുടെ ആ രൂപം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഭഗവൻ, അത് കാണിച്ചു തരേണമേ. അപ്പോ ഇവിടെ എന്താ പ്രഭുപാദ് പറയണേ? അർജുനൻ കൃഷ്ണനോട് അദ്ദേഹത്തിന്റെ 4 കൈകൾ കാണിക്കാൻ അഭ്യർത്ഥിക്കുന്നു. 45, 46 ശ്ലോകങ്ങൾ സൂചിപ്പിക്കുന്നത് കൃഷ്ണനാണ് പരമ പുരുഷനായ ദൈവമെന്നും എല്ലാ രൂപങ്ങളുടെയും അവതാരങ്ങളുടെയും ഉറവിടം അദ്ദേഹമാണെന്നും ബ്രഹ്മസംഹിതയിൽ പറഞ്ഞിട്ടുണ്ട്. രാമാതിമൂർത്തിഷു കലാ നിയമേന തിഷ്ഠൻ നാനാവതാരമകരോദ്ഭുവനേഷു കിന്തു കൃഷ്ണസ്വയം സമഭവത് പരമപുമാന്യോ ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. കൃഷ്ണനായും ലോകത്തിലുള്ള വിവിധ അവതാരങ്ങളായ രാമൻ, നരസിംഹം, വാമനൻ മുതലായ രൂപങ്ങളിൽ വ്യക്തിപരമായി സ്വയം പ്രകടമാക്കിയ ആദിമ ഭഗവാനായ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു. ഭഗവാന്റെ യഥാർത്ഥ പരമ പുരുഷൻ ഭഗവാൻ യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനാണ്, കൃഷ്ണനാണ് എന്ന ശ്രീമദ് ഭാഗവതത്തിന്റെ പ്രസ്താവന ഈ ശ്ലോകത്തിൽ യാതൊരു സംശയവുമില്ലാതെ സ്ഥാപിക്കുന്നുണ്ട്. കാംസകലാപുംസം കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരിവ്യാകുലം ലോകം മൃഢയന്തി യുഗേ യുഗേ എന്നാണ്. മേൽപ്പറഞ്ഞ അവതാരങ്ങളെല്ലാം ഒന്നുകിൽ ഭഗവാന്റെ പൂർണ്ണ അംശങ്ങള് അല്ലെങ്കിൽ അംശാംശങ്ങള് അങ്ങനെ. എന്നാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ദൈവത്തിന്റെ യഥാർത്ഥ വ്യക്തിത്വമാണ്. നിരീശ്വരവാദികൾ സൃഷ്ടിക്കുന്ന അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോഴെല്ലാം അവയെല്ലാം ഗ്രഹങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു. അപ്പോ അധാർമികത വർദ്ധിക്കുമ്പോൾ ഭഗവാൻ അവതരിക്കുന്നു. ഈശ്വരവാദികളെ സംരക്ഷിക്കാനാണ് ഭഗവാൻ, ഭക്തരെ രക്ഷിക്കാനാണ്, അല്ലെ, ധർമ്മം രക്ഷിക്കാനാണ് ഭഗവാൻ അവതരിക്കുന്നത്. ഈ രൂപങ്ങളിൽ സ്ഥിരമായ സവിശേഷത അദ്ദേഹം എപ്പോഴും ഒരു നവയൗവന യുക്തനാ, അല്ലെ. ഭഗവാൻ യുദ്ധം നടക്കുന്ന കുരുക്ഷേത്ര യുദ്ധം നടക്കുന്ന സമയത്ത് ഭഗവാന് 125ഓളം വയസ്സുണ്ട്, അല്ലെ. പക്ഷെ ഭഗവാൻ എപ്പോഴും ഒരു യുവാവായിട്ട് മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളൂ. അതാണ് ആ ദിവ്യമായിട്ടുള്ള അവർക്ക് പ്രായമാവില്ല. നമ്മളെപ്പോലുള്ള ഭൗതികർക്കാണ്, അല്ലെ, പ്രായമൊക്കെ ആവുക. അല്ല, ദിവ്യ ശരീരത്തിന് പ്രായം കൂടുന്നില്ല. ശ്രീല പ്രഭുപാദർ ഉദ്ദേശം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: കൃഷ്ണനെ അറിയുന്ന ഒരാൾ ഭൗതിക ലോകത്തെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും ഒറ്റയടിക്ക് മുക്തനാവുന്നു. ഭഗവാനെ അറിഞ്ഞാല് നമ്മളുടെ ഭൗതിക മാലിന്യമൊക്കെ മാലിന്യത്തിൽ മുക്തമാവും. ഗ്രൂപ്പ് പ്രവർത്തനവും ഹോം അസൈൻമെന്റും. ഗ്രൂപ്പ് പ്രവർത്തനം എന്താണ്? 46-ാമത്തെ ശ്ലോകം പരാമർശിച്ച് കൃഷ്ണനെ ഭഗവാന്റെ യഥാർത്ഥ വ്യക്തിത്വമായി സ്ഥാപിക്കുക. അതിൽ കൃഷ്ണൻ തന്റെ ചതുർഭുജ രൂപം അർജുനന് കാണിക്കുന്നു. 46. ഭഗവാന്റെ യഥാർത്ഥ വ്യക്തിത്വമായിട്ട് എങ്ങനെയാ പറയാ? ഭഗവാൻ കുറെ അധികം, അല്ലെ, 100,000 ശാശ്വത രൂപങ്ങളിൽ വർത്തിക്കുന്നുണ്ട്. അതിൽ പ്രധാനമുള്ളതാണ് രാമൻ, നരസിംഹം, നാരായണൻ, അങ്ങനെയുള്ള അസംഖ്യ രൂപങ്ങളുണ്ട്. അപ്പൊ ഈ വിശ്വരൂപം എന്നുള്ളത് വെറുതെ താൽക്കാലികമായിട്ടുള്ള രൂപമാണ്, അല്ലെ. ആ വിശ്വരൂപത്തിനെ കൈക്കൊണ്ട ആദി പുരുഷനാണ് കൃഷ്ണൻ എന്ന് അർജുനന് അറിയാം. ആത്മീയമായിട്ടുള്ള നാരായണ രൂപം കാണിക്കാൻ അപേക്ഷിക്കുകയാണ്. പിന്നെ ഇപ്പൊ ഭഗവാൻ ആദ്യനായിട്ടുള്ള പരമപുരുഷനാണ്, മറ്റെല്ലാ മൂർത്തികളും അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ് എന്നെല്ലാം ഇപ്പൊ സംശയാതീതമായിട്ട് സ്ഥിരീകരിക്കപ്പെട്ടു കഴിഞ്ഞു. ഇപ്പൊ സമഗ്രമായിട്ടുള്ള ആവിർഭാവങ്ങളിൽ നിന്നൊക്കെ ഭിന്നനല്ല കൃഷ്ണൻ. എണ്ണമറ്റ രൂപങ്ങൾ എടുക്കണുണ്ടെങ്കിലും ഭഗവാൻ പരമ ദിവ്യോത്തമ പുരുഷനായി തന്നെ നിലകൊള്ളും, അല്ലെ. അതാണ് ഈശോപനിഷത്തിൽ പറയണില്ലേ: പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ എന്ന് പറയും. ഈ സമ്പൂർണനായിട്ടുള്ള ഭഗവാനിൽ നിന്ന് എത്രയെത്ര പൂർണ്ണങ്ങൾ ഉണ്ടായാലും പിന്നെയും ഭഗവാൻ സമ്പൂർണനായി തന്നെ അവിടെ നിലകൊള്ളും എന്നാണ്. അപ്പോ അതാണ് ഇവിടെ പറയുന്നത്. സമഗ്രമായ എണ്ണമറ്റ രൂപങ്ങളിൽ ഏതെടുത്താലും അതിൽ നിന്ന് ഉത്ഭവിച്ചാലും പിന്നെയും ഭഗവാൻ അവിടെ പരിപൂർണനായിട്ട്, അല്ലെ, അവ്യയനായിട്ട് ഒരു കുറവും ഒരു കോട്ടവും അവിടെ വരുന്നില്ല. സമ്പൂർണതയിൽ തന്നെ ഭഗവാൻ നിലകൊള്ളും. അതൊക്കെയാണ് ഭഗവാന്റെ മഹത്വത്തിനെ പരാമർശിക്കുന്നത്. അത് നിങ്ങൾ എഴുതിക്കോളൂ. പിന്നെ
ഹോം അസൈൻമെന്റ് എന്താണ്? 35 മുതൽ 46 ശ്ലോകങ്ങളിൽ ഭാവാർത്ഥം എന്നിവ പരാമർശിച്ച് അർജുനന്റെ പ്രാർത്ഥനകളിൽ നിന്ന് തത്വശാസ്ത്രപരമായ പ്രാധാന്യമുള്ള 3 പോയിന്റുകളെങ്കിലും ചർച്ച ചെയ്യണം. എന്താ ചർച്ച ചെയ്യാ? 3 പോയിന്റ്. സമയം വൈകുന്ന നമുക്ക് ഇന്നത് തീർക്കാൻ സാധിക്കില്ല അല്ലെ? 55 ശ്ലോകം തീർക്കാൻ സാധിക്കും എന്ന്? ഇല്ലല്ലോ മാതാജി. 45 ആയാലും 46 ശ്ലോകം. അതെ, അപ്പൊ ഒരു ദിവസം കൂടെ എടുത്തിട്ട് തീർത്താ മതി അല്ലേ? അതെ. സ്ലൈഡ് പക്ഷെ ഒന്നിച്ചാ കിടക്കണേ. ഈ സ്ലൈഡ് ഒന്നിച്ചാ കിടക്കണേ. 46. 46. 47 മുതൽ 55 വരെയുള്ള പോർഷനും ഈ സ്ലൈഡിൽ തന്നെ ഉണ്ട്. നമ്മുടെ ഇപ്പോഴുള്ള സ്ലൈഡിൽ തന്നെയാണ് കിടക്കണേ. സാരമില്ല. അപ്പൊ ഇവിടെ ഈ അസൈൻമെന്റിനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളേ? 3 അർജുനന്റെ പ്രാർത്ഥനകള്. അർജുനൻ എന്തൊക്കെയാ പ്രാർത്ഥിക്കണത്? 35 മുതൽ 46 വരെ. അർജുനൻ ആദ്യം ഈ വിശ്വരൂപം കണ്ടിട്ട് മറ്റുള്ളവരെ ഭയന്നോടുന്നത് അർജുനൻ കണ്ടിട്ട് അർജുനൻ അത് രസകരമായി അർജുനന് തോന്നുന്നുണ്ട്. പക്ഷെ ഭഗവാനെ വിശ്വസിക്കാത്തവർ ഭഗവാന്റെ വിശ്വരൂപത്തെ ഭയപ്പെട്ടു. അതെ. അതിനുശേഷം ആ അർജുനന് ഭഗവാനോട് പിന്നെ തന്റെ തെറ്റുകളെല്ലാം ക്ഷമിക്കണമെന്ന് നേരത്തെ പറഞ്ഞ പോലെ ഭഗവാനോട് അപേക്ഷിക്കുന്നതായിട്ട് അവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ അന്നേരവും അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിന് ആ സൗഹൃദ ഭാവം ഭഗവാനോടുള്ള അത് ഓർമ്മ, ആ സമയത്തും അദ്ദേഹത്തിന് ആ സൗഹൃദ ഭാവത്തിന്റെ ഊഷ്മളത ഓർമ്മ വരുന്നുണ്ട്. പക്ഷെ ഈ വിശ്വരൂപം കണ്ടപ്പോൾ പിന്നെ ഒരു ഭയം അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം ഇവിടെ 46-ാമത്തെ ശ്ലോകത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് ഈ രൂപത്തെക്കാൾ എല്ലാം ശ്രേഷ്ഠമായിട്ട് അദ്ദേഹത്തിന്റെ ദ്വിഭുജ അല്ലെങ്കിൽ ചതുർഭുജ രൂപം, പഴയ രൂപത്തിനെ കാണാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോ ഭഗവാന്റെ ശാശ്വതമായ രൂപം ആ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം, ഭഗവാനാണ് എല്ലാത്തിന്റെ ആദിമ വ്യക്തി എന്ന നിലയിൽ അത് ഒരു കാര്യമാണ് സൂചിപ്പിക്കുന്നത്. അത് പ്രാർത്ഥന. ഈ വിശ്വരൂപം ഇത്രയും ആ സർവശക്തനാണ്, അത്രയും ശ്രേഷ്ഠതമമായിട്ടുള്ള ഭഗവാന്റെ സ്റ്റാറ്റസ് മനസ്സിലാക്കി കഴിഞ്ഞ അർജുനന് എത്ര ആദരവും ബഹുമാനവും അദ്ദേഹത്തിന് നൽകിയാലും മതിയാവില്ല എന്നായിട്ട് അല്ലെ? അതിനുശേഷം എന്റെ എല്ലാ തെറ്റുകളും ഒരു വത്സല പിതാവ് എന്ന പോലെ, അതല്ലെങ്കിൽ ഒരു സദ്ഗുരു ശിഷ്യനെ എന്ന പോലെ എന്റെ എല്ലാ തെറ്റുകളും അങ്ങ് ഓർക്കണം എന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഈ ഭീതിതമായിട്ടുള്ള ഈ രൂപം അധികം നേരം കണ്ടു നിൽക്കാനാവില്ല, അതുകൊണ്ട് നാരായണ രൂപം ത്തിലേക്ക് വരൂ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അതൊക്കെ എഴുതിയാൽ മതി കേട്ടോ. നമുക്കിന്ന് ഇവിടെ നിർത്താം. ഹരേ കൃഷ്ണ മാതാജി. ഹോം അസൈൻമെന്റ് ചെയ്തത് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? ജസ്റ്റ് ഡിസ്കഷൻ മാത്രമല്ലേ അത്? അതെ, ചെയ്യാനുള്ളത് നിങ്ങൾക്ക് ക്ലോസ്ഡ് ബുക്കിന്റെ ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ടെന്നല്ലേ പറഞ്ഞേ? അത് തന്നിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ഓപ്പൺ ബുക്ക് അസസ്മെന്റ് തരുന്നുണ്ട്. ഇനിയിപ്പോ തന്നിട്ടുണ്ട് ഇല്ലേ? തന്നിട്ടുണ്ട്. ഇനി ഓപ്പൺ ബുക്കും ക്ലോസ് ബുക്കും തന്നിട്ടുണ്ട്. ഇനി 11, 12 അധ്യായം വരുമ്പോ ഒരു ഓപ്പൺ ബുക്കും കൂടി തരും. 11ത്തെ ആണോ 12ത്തെ ഏതെങ്കിലും ഒരു അധ്യായത്തിൽ നിന്ന് ഒരു ഓപ്പൺ ബുക്കും കൂടെ ഉണ്ടാവും. അത്രേ ഉള്ളൂ. ഇത് നമ്മൾക്ക് ഇവിടെ ഹോംവർക്ക് പോലെ അങ്ങനെ ചെയ്തിട്ടേ കൂടുതൽ പഠിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാനാണ് ഇത്. ഓക്കെ മാതാജി, താങ്ക് യു. ഹരേ കൃഷ്ണ മാതാജി. ഇപ്പം പറഞ്ഞ നമ്മളെ ഡിസ്കഷനില് പിന്നെ ഹോം അസൈൻമെന്റില് പറഞ്ഞ കാര്യത്തില് ഒന്നും കൂടി പറയാം. 46-ാമത്തെ ശ്ലോകത്തില് പറയുന്നില്ലേ, ഭഗവാനോട് പിന്നെ അങ്ങയുടെ ശംഖുചക്ര ഗദാപത്മമുള്ള ആ വിഷ്ണു രൂപം കൂടി കാണിച്ചു തരണമെന്ന് അപേക്ഷിക്കുന്നതിലൂടെ ഒരു തത്വപരമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് വിഷ്ണുവിന്റെയും സ്രോതസ് ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്നുള്ളൊരു കാര്യം അതിൽ വ്യക്തമാവുന്നില്ല. അതെ അതെ അതെ,
അതന്നെ തത്വശാസ്ത്രപരമായിട്ട്. അതെ, ഹരേ കൃഷ്ണ ഹരേ ശരിയാണ് പ്രഭു. ഹരേ കൃഷ്ണ. പിന്നെന്താ പറയാനുള്ളത്? കുറേശ്ശെ എടുത്തു പോയാൽ മതി അല്ലെ? ഞാൻ ഇന്നിത് അവസാനിപ്പിക്കും പറ്റുമെന്ന് വിചാരിച്ചു, ഈ ചാപ്റ്റർ വേണ്ട അല്ലേ? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ ചോദിക്കാൻ? ഹരേ കൃഷ്ണ. ഹരേ അപ്പൊ കൃഷ്ണ മാതാജി. ചോദിക്കും. മാതാജി ഇതിൽ പറഞ്ഞില്ലേ ഭഗവാനെ ഹേ യാദവ, ഹേ സഖേ എന്നൊക്കെ വിളിച്ചതിന്റെ ഒരു പ്രാധാന്യം പറയുമ്പോ സാഖ്യരസത്തില് ഭഗവാനെ അർജുനൻ സ്നേഹിച്ചത് കൊണ്ടാണല്ലോ. അപ്പൊ ആ സാഖ്യരസത്തിന്റെ പ്രാധാന്യം പറയാലോ അല്ലേ മാതാജി? പറയാം. ഭഗവാനെ പക്ഷെ സാഖ്യരസത്തിലൊക്കെ അതേപോലെ ഭഗവാൻ തിരിച്ചും ആ സുഹൃത്തായി തന്നെ അർജുനന്റെ ഒപ്പം ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ഭഗവാന്റെ വിശ്വരൂപം കണ്ടപ്പോഴാണ് ആ ഗുരു എന്നുള്ള ഇതിലേക്ക് വന്നത്. അതെ, അത് പറയാലോ അല്ലേ മാതാജി? പറയാം. അത് ഇപ്പോഴാണ് പരിപൂർണമായിട്ട് ഭഗവാന്റെ ആ എല്ലാ കഴിവുകളും, ആ ചിന്ത്യ ശക്തികള്, ആ പ്രഭാവങ്ങള്, വിഭൂതികള് എല്ലാം പരിപൂർണമായിട്ട് മനസ്സിലാക്കിയ അർജുനന് അങ്ങനെ അനാദരവ് കാണിച്ചു എന്നുള്ള സംശയം ഉണ്ടാവുകയാണ്. അതല്ലാത്തപ്പോ സഖാവായിട്ട്. പക്ഷെ ഭഗവാൻ അങ്ങനെയൊന്നും ഒരു വ്യത്യാസം ഇല്ല കേട്ടോ. ഭഗവാൻ ഇനിയും ഇപ്പൊ ഇത് കഴിഞ്ഞാലും ദ്വിഭുജ രൂപത്തിലേക്ക് വന്നാലും ഭഗവാൻ എന്താ പറയാ, അർജുനനോട് തോളിൽ കൈയിട്ടിട്ട് എടോ സഖാവേ എന്ന് പറഞ്ഞ് വീണ്ടും തേരാളിയായി. ഈ വിശ്വവ്യാപ്തമായിട്ടുള്ള രൂപത്തിൽ നിന്ന ആള് അടുത്ത നിമിഷം എന്താ തേരാളിയായിട്ട് ചമ്മട്ടി പിടിച്ച് നിൽക്കാണ്. അതാണ് ഭഗവാനിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത് അല്ലേ? വേറെ ഓരോ വ്യക്തികളെ കണ്ട ഒരു പദവി കിട്ടുമ്പോഴേക്കും എന്താ അഹംഭാവം അല്ലേ? ഭഗവാനിൽ ഒന്നുമില്ല. ഭഗവാൻ ഇത്രയും കഴിവുകളുള്ള ആള്, എന്നിട്ട് ആ ചമ്മട്ടിയും പിടിച്ച് ഡോ അർജുന വാടോ സഖാവേ എന്ന് പറഞ്ഞ് അങ്ങനെ തുല്യതയില്. ഇപ്പൊ നമുക്ക് ശ്രീമദ് ഭാഗവതത്തിലെ ഗജേന്ദ്ര മോക്ഷം എന്നുള്ള ആ ഒരു കഥ എല്ലാവർക്കും അറിയണ കഥയായിരിക്കും. പക്ഷെ അത് നമ്മുടെ ജീവിത സാഹചര്യമായിട്ട് കൂട്ടിയിണക്കിയിട്ട് പറയാം. ഹരേ കൃഷ്ണ പറയട്ടെ? ഹരേ കൃഷ്ണ. അപ്പോ എല്ലാവർക്കും അറിയാം ശ്രീമദ് ഭാഗവതത്തില് ഗജേന്ദ്ര മോക്ഷം എന്ന ഭാഗം. താമസമന്വന്തരത്തിലെ ഭഗവാൻ ഹരിയായിട്ട് വന്ന ഗജേന്ദ്രന് മോക്ഷം നൽകിയ കഥ. ത്രികൂട പർവ്വതമുണ്ട്, അവിടെ ഋതുമത് ഉദ്യാനമുണ്ട്. കാട്, വലിയ നല്ല കാടൊക്കെയാ. കാട്ടില് ധാരാളം മരങ്ങള്, വള്ളികള്, നദികള്, മൃഗങ്ങള്, പൂക്കളൊക്കെ ഉള്ള മനോഹര ഉദ്യാനങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒരു ആന കാട്ടിലെ രാജാവായിട്ട്. ദുഷ്ടമൃഗങ്ങൾക്കൊക്കെ പേടിയാ, സാധു മൃഗങ്ങൾക്കൊക്കെ സഹായിയാ. ഗജേന്ദ്രൻ ഗൃഹനാഥനെ പോലെ താൻ കേമനാണ് എന്ന് നടിക്കും. നമ്മളും അങ്ങനെയല്ലേ? ഗൃഹനാഥന്മാര് വീട്ടിലെല്ലാം കൊണ്ടേ കൊടുക്കണത് ഗൃഹനാഥനാ. അപ്പൊ വലിയ കേമത്വം കാണിച്ചു ഇരിക്കും. താമര തടാകത്തിലേക്ക് പിടിയാനകളൊക്കെ ഒരുമിച്ച് ഇങ്ങനെ ചെല്ലാണ്. അങ്ങനെ അവിടെ നിന്ന് ജലം കുടിച്ചു. താമര തണ്ടുകളൊക്കെ പറിച്ച് തിന്നു. കരയ്ക്ക് കയറാൻ തോന്നണില്ല, തടാകം കലക്കി. അപ്പൊ ഗൃഹസ്ഥൻ ഇതുപോലെയാണ്. ഭഗവാനെ മറന്നിട്ട് കുടുംബത്തിൽ ഇങ്ങനെ ആഹ്ലാദിച്ച് കഴിയാണ്. TV, സിനിമ, എല്ലാവരെയും കൊണ്ട് കറങ്ങാൻ പോവുക, അങ്ങനെയൊക്കെ അങ്ങനെ ചെയ്യും ഗൃഹനാഥൻ. അതേപോലെയാണ് ഇപ്പൊ ഇവിടെ ഗജേന്ദ്രൻ ചെയ്യണത്. ഈ തടാകമൊക്കെ കലക്കി എന്തൊക്കെ തോന്നണതൊക്കെ ചെയ്തു. തടാകത്തിൽ ഇറങ്ങിയ ഉടനെയോ ഒരു മുതല കാലിൽ കടിച്ചു. നമുക്ക് ജനിക്കുമ്പോഴേ മരണമാകുന്ന മുതല കടിക്കുന്നുണ്ട് നമ്മളെ. പക്ഷെ പണം, യൗവനം, ആരോഗ്യം, കുടുംബക്കാര്, ബന്ധുക്കളൊക്കെ ഉള്ളപ്പോ നമ്മൾ അതറിയില്ല. രോഗം വരുമ്പോഴോ അതല്ലെങ്കിൽ ബന്ധുക്കൾ ചതിച്ചാലോ അങ്ങനെ പ്രതികൂല സാഹചര്യം വരുമ്പോഴൊക്കെയാ നമ്മള് മനസ്സിലാക്കണേ ആ ആപത്ഘട്ടം. സംസാര സാഗരേ മഗ്നം
ദീനം മാം കരുണാനിധേ കർമ്മഗ്രാഹ ഗൃഹീതാംഗം മാമുദ്ധര ഭവാർണവാത്. അപ്പോ കർമ്മമാകുന്ന മുതല പിടിച്ചു വലിക്കാണ്. ഭഗവാന് മാത്രമേ ഈ ഭവസാഗരത്തിൽ നിന്ന് എന്നെ രക്ഷിക്കാനാവുള്ളൂ എന്ന്. എന്റെ കാലിൽ എന്തോ ഒന്ന് കടിച്ചു എന്ന് പറഞ്ഞപ്പോഴ് മറ്റെല്ലാ ആനകളും കരയ്ക്ക് കയറി. അപ്പോഴാ ഗജേന്ദ്രന് മനസ്സിലായത് നമ്മൾ ഒറ്റയ്ക്കാണ് അല്ലെ. അതുപോലെ നമ്മളുടെ കാര്യം എടുക്കാലോ. നമുക്ക് അസുഖം ബാധിച്ചിട്ട് 2 മാസം വന്ന് ആസ്പത്രിയിൽ കിടന്ന് നോക്കണം. അപ്പോഴറിയാം നമുക്ക് ആരും ഇല്ലാന്ന്. ബന്ധുക്കളുടെ രീതിയൊക്കെ അപ്പം മനസ്സിലാവും അല്ലെ. ഒരാളുടെ ഭാരം അയാള് തന്നെ വഹിക്കണം. സ്വന്തക്കാര് ഒക്കെ കടന്ന് പെടയുമ്പോഴും മറ്റുള്ളവർക്ക് ഒന്നും ചെയ്യാനും സാധിക്കില്ല. അപ്പൊ അന്തര്യാമിയായിട്ടുള്ള ആ ഭഗവാന് മാത്രമേ നമ്മളെ രക്ഷിക്കാൻ സാധിക്കുള്ളൂ. അതിനാണ് നമ്മൾ ഈ ശാസ്ത്രാഭ്യാസമൊക്കെ നടത്തണത്. മനസ്സ് ശുദ്ധാവണം അല്ലെ. ഗജേന്ദ്രന് പൂർവജന്മ സുഹൃതത്താല് ആ നേരം ഭഗവത് സ്മരണയുണ്ടായി. ഭഗവാന് മാത്രമേ എന്നെ രക്ഷിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളത് അപ്പൊ ബോധ്യായി. ആ ഒരു ശക്തിയെ മാത്രം, അത് ഏത് ശക്തിയാണെന്നൊന്നും അറിഞ്ഞിട്ടല്ല. പുരുഷനല്ല, സ്ത്രീയല്ല, സസ്യല്ല, മൃഗമല്ല. എന്നാൽ അത് മാത്രമല്ല പുരുഷന്റെ പുരുഷത്വം, സ്ത്രീയുടെ സ്ത്രീത്വം, മൃഗത്തിന്റെ മൃഗത്വം, ഇതെല്ലാം ഈശ്വര ശക്തി തന്നെ. കരണവും കാരണവും എല്ലാം ഈശ്വരനാണ്. അടിയനെ ഈ ബന്ധനത്തിൽ നിന്ന് രക്ഷിക്കാൻ മറ്റാരുമില്ല എന്ന്. അങ്ങനെ നമ്മളെ ഈ ദുഃഖം എന്നുള്ള മുതല നമ്മളെ ഓരോരുത്തരെയും കടിച്ചിട്ടുണ്ട്. വെവ്വേറെ തരത്തിലുള്ള ദുഃഖങ്ങളാ ഓരോരുത്തർക്കും ഉണ്ടാവുക. അപ്പോ ഈ അജ്ഞാനമാകുന്ന ഈ മുതലയുടെ പിടിയിൽ നിന്ന് കർമ്മമാകുന്ന മുതല അല്ലെ പിടിച്ചിട്ടുണ്ടെങ്കിൽ എത്ര സൗന്ദര്യമോ സമ്പത്തോ സ്ഥാനമാനങ്ങളോ ഒന്നും കാര്യമില്ല. ഭഗവാന്റെ ആശ്രയം തന്നെ വേണം. അപ്പൊ ആത്യന്തിക ദുഃഖ നിവൃത്തിക്കായിട്ട് ഗജേന്ദ്രൻ ശരണാഗതി ചെയ്യാണ്. ഭഗവാൻ ഗരുഡാരൂഢനായിട്ട് വന്നു. ഭക്തനോടുള്ള കാരുണ്യത്താലെ ഭഗവാൻ ഗരുഡനോട് പറയാണ്, കൂടിയ വേഗതയിൽ പോകൂ, ഇത്ര സ്പീഡ് പോരാ, പെട്ടെന്ന് പോകൂ, എന്റെ ഭക്തൻ ദാ അവിടെ കിടന്ന് വിഷമിക്കണോ എന്നാണ് ഭഗവാൻ പറയണത്. പിന്നീട് ഭഗവാൻ കൈകുത്തി ഈ സംസാരത്തിലേക്കൊരു ചാട്ടം. അതാണ് അവതാരം എന്നാ പറയാ. അപ്പോ ഈ ഗജേന്ദ്രൻ ഈ തുമ്പിക്കൈന്റെ ഒരു അറ്റം മാത്രാണ് വെള്ളത്തിന് പുറത്തുള്ളൂ. അപ്പോ നല്ല ഗന്ധം വരണു. തുളസി, ഹരിചന്ദനം, പുഷ്പങ്ങളുടെ ഒക്കെ. അപ്പോള് ഭഗവാൻ വന്നു എന്ന് മനസ്സിലായി. ഭഗവാൻ എന്താ നൽകുക? കൊടുക്കാനൊന്നുമില്ല. ചുറ്റും ഇങ്ങനെ തപ്പി നോക്കി, താമരയുണ്ടോ? എല്ലാം പിടിയാനകൾക്കും കുട്ടികൾക്കുമായിട്ട് കൊടുത്തില്ലേ. നമ്മളും ഇതുപോലെയാ. നമ്മുടെ സമയം വെറുതെ കളയാ. ടിവിക്ക്, മക്കൾക്ക്, ഭാര്യയ്ക്ക്, ഭർത്താവിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ഈ വില പിടിച്ച സമയം നമ്മൾ നശിപ്പിച്ചു അല്ലെ. അതേപോലെ ഗജേന്ദ്രനും. അപ്പോ ഭഗവാൻ എന്താ ചെയ്തത്? ഭഗവാൻ സ്വന്തം താമര തന്നെ ആ തടാകത്തിലേക്ക് വെച്ചു. അപ്പോ നാരായണാഖില ഗുരു ഭഗവൻ നമസ്തേ എന്ന് ഗജേന്ദ്രൻ അതെടുത്തിട്ട് ആ ഭഗവാന് തന്നെ സമർപ്പിച്ചു. മതി, ഭഗവാൻ പറഞ്ഞു, അതിങ്ങ് തന്നേക്കൂ. ഭഗവാന് സന്തോഷായി അല്ലേ. സമർപ്പണം മാത്രം മതി ഭഗവാന്. ഈ കാണുന്നതെല്ലാം ഭഗവാന്റേത് തന്നെയാണ്. ആ മനസ്സിലെ ആ ഭാവം, ഭാവഗ്രാഹി ജനാർദ്ദനന് ആ ഭഗവാൻ ആ താമര തൊട്ടു. ഗജേന്ദ്രൻ ഭഗവാന് സമനായി. രണ്ടുപേരും കൂടെ ഗരുഡാരൂഢനായി വൈകുണ്ഠത്തിലെത്തി എന്നാണ്. അപ്പൊ മനസ്സില് എപ്പോഴും ഭഗവാനെ വെക്കുക. ദുഃഖമാകുന്ന മുതലയിൽ നിന്ന് രക്ഷപ്പെടാൻ മനസ്സാകുന്ന താമര ഭഗവാന് സമർപ്പിക്കണം. അപ്പൊ ആന ഇന്ദ്രദ്യുമ്ന രാജാവായിരുന്നു. ഗുരുനാഥൻ വന്നപ്പോ ബഹുമാനിച്ചില്ല, മൗനവ്രതത്തിലായിരുന്നത് കൊണ്ടാണ്. അപ്പൊ ശപിച്ചു. അങ്ങനെ ഇന്ദ്രദ്യുമ്നൻ ഗജേന്ദ്രനായി. ഭക്തിക്ക് കുറവുണ്ടായില്ല. ഇപ്പൊ ഒരു അപകടത്തില് മുൻ ജന്മത്തില് പഠിച്ച ശാസ്ത്രമൊക്കെ ഓർമ്മ വന്നു അല്ലേ. ഈ മുതലയോ ദേവല മഹർഷിയെ കളിയാക്കിയതില് ശാപം ലഭിച്ച ഗന്ധർവനായിരുന്നു ജൂഹു എന്നുള്ള ഈ മുതല. മഹാത്മാക്കളെ നിന്ദിക്കരുത് അല്ലെ. തർപ്പണ സമയത്ത് വെള്ളത്തിനടിയിലൂടെ വന്ന് മഹർഷിയുടെ കാല് പിടിച്ച് വലിക്കുകയാണ് ഉണ്ടായത്. അപ്പോഴാ മഹർഷി ശപിച്ചത്. അപ്പൊ ഗജേന്ദ്രൻ എന്ന ഭക്തന്റെ കാല് പിടിച്ചു അല്ലെ ജൂഹു എന്നുള്ള മുതല. അങ്ങനെ ആ ജൂഹുവിന് മുതലയ്ക്ക് ആദ്യം മോക്ഷം കൊടുത്തു ഭഗവാൻ. പിന്നെയാ ഗജേന്ദ്രന് മോക്ഷം കൊടുത്തത്. അപ്പൊ നേരിട്ട് ഭഗവാനെ പിടിച്ചില്ലെങ്കിലും ഭക്തനെ പിടിച്ചാലും നമുക്ക് മുക്തി കിട്ടും. അതാണ് ഇവിടെ ഈ ഗജേന്ദ്ര മോക്ഷം എന്നുള്ള കഥയിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്.
സർവ ശ്രീകൃഷ്ണ അർപ്പണമസ്തു. ഹരേ കൃഷ്ണ. ഇനി ഇന്നാരാ കഥ പറയാ? ഒരു കഥ പറയൂ. ഹരേ കൃഷ്ണ. ആരാ ഇന്ന് കഥ പറയാ? ഹരികൃഷ്ണ മാതാജി, അമ്മ ചെറിയൊരു കഥ പറയാം മാതാജി. മതി. പറയൂ. മാതാജി, എനിക്ക് അറിയില്ല, എന്നാലും ഞാൻ പറയാൻ ശ്രമിക്കാം. അറിയണ പോലെ പറയൂ. മാതാജി ഇന്ന് പറഞ്ഞ കുറുരമ്മയുടെ കഥയാണ് ഞാൻ ഓർത്തു വെച്ചിട്ടുണ്ടായിരുന്നത്. പറയൂ. കുറച്ച്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി, കുറുരമ്മ ചെറുപ്പം മുതലേ ഒരു കൃഷ്ണഭക്തി ആയിരുന്നല്ലോ. അപ്പോ ഒരു 10-12 വയസ്സായിരിക്കുമ്പോ തന്നെ കുറുരമ്മ കളിച്ചുകൊണ്ടിരിക്കുമ്പോ തന്നെ വിഗ്രഹം ഉണ്ടാക്കി അന്ന് പ്ലാവില അങ്ങനെയൊക്കെ ആയിട്ടാണ് കൃഷ്ണനെ പൂജിച്ചിരുന്നത്. കാണുമ്പോ കുറുരമ്മയുടെ അച്ഛനും ഒരു പൂജാരിയായിരുന്നു. അപ്പൊ ഭയങ്കര ഇഷ്ടമാണ് അച്ഛനും. അങ്ങനെ ഇരിക്കുമ്പോ ഒരു സന്യാസി വന്നിട്ട് കുറുരമ്മയ്ക്ക് ഒരു വിഗ്രഹം കൊടുത്തു, കൃഷ്ണ വിഗ്രഹം കൊടുത്തു. അപ്പൊ ഈ കുട്ടിക്ക് ഭയങ്കര സന്തോഷവും. പിന്നെ ഈ കുട്ടി ഈ കൃഷ്ണ വിഗ്രഹത്തിന് പൂജ ചെയ്യലും നിവേദ്യം എന്ന് പറഞ്ഞ എന്തെങ്കിലും പ്ലാവിലി അങ്ങനെയൊക്കെ ഇട്ടിട്ടാണ് പണ്ടത്തെ പോലെ ചെയ്യുക, ഒരു മാവിന്റെ ചൂട്ടില് വെച്ചിട്ട്. അങ്ങനെ മാല കെട്ടും, തുളസി മാല കെട്ടും, അങ്ങനെയായിരുന്നു. 14 വയസ്സിൽ അങ്ങോട്ട് കുറുരമ്മയുടെ വിവാഹം കഴിഞ്ഞു. അങ്ങനെ കഴിഞ്ഞിട്ട് ഒരു ഇല്ലത്തേക്ക് കൊണ്ടുപോവാണ് ഈ കുട്ടീനെ. അവിടെയാണെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാരുണ്ട്, ബന്ധുക്കളും സ്വന്തക്കാരൊക്കെ ആയിട്ട് ഇല്ലത്ത് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ എങ്ങനെയാണെങ്കിൽ കുറുരമ്മനെ കൊണ്ടാണ് എല്ലാ ജോലികളും ചെയ്യിക്കുക. എത്ര ജോലി ചെയ്താലും കുറുരമ്മയ്ക്ക് ഒരു വിഷമം ഉണ്ടായിരുന്നില്ല. എന്നാലും പൂജാമുറിയിൽ ചെന്നിട്ട് ഈ വിഗ്രഹം കൂടെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞിട്ടും കുറുരമ്മ ഈ വിഗ്രഹം കൃഷ്ണന്റെ വിഗ്രഹം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ചിട്ടും കുരുരമ്മ ഒരു മുറിയില് ഈ വിഗ്രഹം വെച്ച് പൂജിക്കും, ഭഗവാനെ നിവേദ്യം അർപ്പിക്കും, ഭഗവാനോട് സംസാരിക്കും രാത്രി സമയങ്ങളില്. അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോ ഇല്ലത്തുള്ളവര് വിചാരിക്കും ഭർത്താവിന്റെ സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു. അത് മറ്റൊരു കഥയായിട്ട് പിന്നെ പറയാം മാതാജി. അപ്പൊ ഇല്ലത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെ കുറുരമ്മയുടെ ഈ ഭക്തി കാണുമ്പോ പറയും, ഇവർക്ക് പണിയൊക്കെ എടുത്തൂടെ, എപ്പോഴും ഭഗവാനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് ഒരുപാട് കുറുരമ്മേനെ വിഷമിപ്പിക്കും. പക്ഷെ എന്നാലും ആൾക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ചു കാലങ്ങൾക്ക് ശേഷം കുറുരമ്മയുടെ ഭർത്താവ് മരിക്കുമ്പോഴും കുറുരമ്മേനെ ഇവര് പറയും, നിനക്ക് ഭ്രാന്താണ്, ഈ കൃഷ്ണ വിഗ്രഹം വെച്ചിട്ട് നിനക്ക് പൂജിക്കാൻ മാത്രമേ അറിയുള്ളൂ, ഞങ്ങളൊക്കെ ഇനി നീ ഇവിടെ നിന്ന് പോയിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വഴക്ക് പറയും, അതൊക്കെ ചെയ്യും. അങ്ങനെ കുറുരമ്മേനെ വേറൊരു ഇല്ലത്തേക്ക് ഇവര് താമസിപ്പിക്കുകയാണ്. അവിടേക്ക് ആദ്യം ഉണ്ടായിരുന്ന ഒരു സെർവന്റും, പേര് ഞാൻ മറന്നുപോയി മാതാജി, അവരുടെ മകനും എത്തും. കുറുരമ്മയുടെ കൂടെ വേലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് എത്തുക ഇവര്. അവിടെ കുറുരമ്മ താമസിച്ച് കൊണ്ടിരിക്കുമ്പോ അതിന്റെ ഇടയിൽ കുറെ കുറുരമ്മയുടെ കഥകളുണ്ട്. ഭഗവാനെ ഇതാക്കുന്നതും ഭഗവാൻ വരുന്നതും കുറുരമ്മയ്ക്ക് ആരും ഇല്ലല്ലോ എന്നുള്ളതില് കുറുരമ്മ എപ്പോഴും കണ്ണാ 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 കൃഷ്ണ കൃഷ്ണ എന്ന് പറഞ്ഞിട്ടാണല്ലോ ഇരിക്കുക. അങ്ങനെ ഒരു ദിവസം ഈ സെർവന്റും മകനും കൂടി ഇവരെ ഇട്ടേച്ച് പോകുമ്പോ ഒരു ദിവസം കണ്ണാ എനിക്ക് ആരും ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വയസ്സായി തുടങ്ങി, വിഷമായി, കണ്ണാ എനിക്ക് ആരും ഇല്ല കൃഷ്ണ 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോ ഒരു കുട്ടി ഓടി വരും. ഒരു കുട്ടി ഓടി വന്നിട്ട് ചോദിക്കും, അമ്മ ആരെ വിളിക്കുന്നേന്ന് ചോദിക്കും. അപ്പൊ പറയും, ഞാൻ എന്റെ കണ്ണനെ വിളിക്കുക എന്ന് പറഞ്ഞു. ഞാൻ കണ്ണനാണ് എന്ന് പറയും. അപ്പൊ നോക്കുമ്പോ പറയും, അല്ല മോനല്ല എന്റെ കണ്ണൻ, എന്റെ കണ്ണൻ വേറെയാണല്ലോ എന്ന് പറയും. അപ്പൊ ഈ കുട്ടി പറയും, അല്ല അമ്മയ്ക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്കും. അപ്പോഴേക്കും കുറുരമ്മയ്ക്ക് പ്രായമായി, ക്ഷീണായി, ഏതാണ്ട് മരണാസന്ന രൂപത്തിലായി. എന്നാലും കുറുരമ്മ നിവേദ്യം കൊടുക്കും, ഭഗവാന് തുളസിമാല കെട്ടിക്കൊടുക്കും, അങ്ങനെയായിരുന്നു. പക്ഷെ ലാസ്റ്റ് സമയത്താണ് ഈ കുട്ടി വന്നിട്ട് പറയുമ്പോ കുറുരമ്മ പറയും, എനിക്ക് കുറച്ച് വെള്ളം വേണം മോനെ എന്ന് പറയും. അപ്പോ ഈ കുട്ടി പറയും, ആദ്യം ചോദിക്കും, നീ എവിടെ നിന്നാണ് വരുന്നത്, നിന്റെ വീട് എവിടെയാണ്, നിന്റെ മാതാപിതാക്കളൊക്കെ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ പറയും, ഇവിടുന്ന് കുറച്ചു ദൂരമേ ഉള്ളൂ എന്റെ വീട്ടിലേക്ക്, എനിക്ക് എല്ലാവരും ഉണ്ട് എന്ന് പറയും. അപ്പൊ പറയും, പേരെന്താന്ന് ചോദിക്കുക, എന്റെ പേരും കണ്ണൻ തന്നെയാന്ന് പറയും.
അപ്പോ ഗുരുരമ്മ പറയും, എനിക്ക് തീരെ വയ്യ മോനെ, കുറച്ച് വെള്ളം എനിക്ക് തരുമോ എന്ന് ചോദിക്കുമ്പോ പറയും, അതിനെന്താ അമ്മ, ഞാൻ വെള്ളമൊക്കെ കൊണ്ടുവന്ന് തരാന്ന് പറഞ്ഞിട്ട് ഗുരുരമ്മയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവരും. അപ്പൊ വയ്യാണ്ടേക്ക് എടുക്കുകയാണ് അമ്മ, കുരുരമ്മ വയ്യാണ്ടേക്ക് എടുക്കുകയാണ്. അപ്പൊ ഈ കുട്ടി കുരുരമ്മേനെ മടിയിൽ കിടത്തിയിട്ട് ഈ വെള്ളം കൊടുക്കും. അപ്പോഴും കുരുരമ്മ കണ്ണാ കണ്ണാ കൃഷ്ണ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പൊ ഈ കുട്ടി പറയും, അമ്മ എന്റെ കണ്ണിലേക്ക് നല്ലോണം ഒന്ന് നോക്കൂ, സൂക്ഷിച്ചു നോക്കൂ, ഞാൻ ആരാണെന്ന് അമ്മയ്ക്ക് അറിയാം, അമ്മ വിഷമിക്കേണ്ട, അമ്മയ്ക്ക് ഞാനുണ്ട് എന്ന് പറയും. അപ്പൊ കുരുരമ്മ ഈ കുട്ടിയുടെ കണ്ണിലേക്ക് ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുമ്പോ ശരിക്കും അവിടെ ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയാണ് ലാസ്റ്റ് സമയത്ത്. അങ്ങനെ കുരുരമ്മ ഭഗവാന്റെ പദപ്രാപ്തി പ്രാപിക്കുകയാണ് മദജി. ഹരിബോൽ ഹരിബോൽ എനിക്ക് ഹരിബോൽ. പറയാനുണ്ട്, പക്ഷെ ഞാൻ ആദ്യമായിട്ട് പറയുന്ന കാരണം. നന്നായിണ്ട് മാതാജി, നല്ല കഥയായി പറഞ്ഞു. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി ആരാ കഥ പറയാ? ഹരേ കൃഷ്ണ മാതാജി. പറയൂ. കഥയല്ല, ആ. മാതാജി ഇപ്പോ ഗജേന്ദ്രമോക്ഷത്തിന്റെ ഒരു സ്റ്റോറി പറഞ്ഞല്ലോ. അപ്പോ അതെ. അതിന്റെ ഒരു ഭജൻ ഉണ്ട്. അതായത് സൂർദാസ് എന്ന് പറഞ്ഞ ഒരു കവിയാണ്. അദ്ദേഹം കൃഷ്ണഭക്തനാണ്, ഒരു ഹിന്ദി കവിയാണ്. അപ്പൊ അദ്ദേഹം ഈ കഥേനെ ഒരു പോയട്രി രൂപത്തില് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് കുറച്ച് പറയാം. ഒന്ന് പാടൂ. പറയൂ. हे गोविंद हे गोपाल, हे गोविंद हे गोपाल, हे गोविंद रखो शरण अब तो जीवन हारी। हे गोविंद हे गोपाल, हे गोविंद हे गोपाल, हे गोविंद रखो शरण अब तो जीवन हारी। हे गोविंदा नीर पीवन हे दुगयो, नीर पीवन हे दुगयो, सिंधु के किनारे नीर पीवन हे दुगयो, सिंधु के किनारे सिंधु बेज बसद ग्राह, सिंधु बेज बसद ग्राह, चरण गही पचारे। हे गोविंद हे गोपाल, हे गोविंद ओ शरण अब तो जीवन हारी। हे गोविंदा चार प्रहर युद्ध भयो, चार प्रहर युद्ध भयो, ले गयो मझधारे, नाक कान डूबन लागे, नाक कान डूबन लागे, कृष्ण को पुकारे, कृष्ण को पुकारे, कृष्ण को पुकारे। हे गोविंद हे गोपाल, हे गोविंद रखो शरण अब तो जीवन हारी। हे गोविंदा द्वारका में शब्द गयो, द्वारका में शब्द गयो, शूर बजो भारी, द्वारका में शब्द गयो, शूर बजो भारी, शंख चक्र गदा पद्म, शंख चक्र गदा पद्म, गरुड़ लय सितारे, गरुड़ लय
सितारे हे गोविंद हे गोपाल हे गोविंद राखो शरण अब तो जीवन हारी हे गोविंदा. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജിയുടെ ഒന്ന് വീഡിയോ കാണട്ടെ. മാതാജി ഹായ്. ഹരേ കൃഷ്ണ. മാതാജി പ്രിപ്പയർ അല്ലായിരുന്നു, പെട്ടെന്ന് പാടിയോണ്ട് ടെൻഷൻ. ആയിക്കോട്ടെ. മാതാജി എവിടെയാ സ്ഥലം? കണ്ണൂരാണ്. കണ്ണൂര്. ആ, എത്ര നാളായി ഇസ്കോണിൽ വന്നിട്ട് ബന്ധപ്പെട്ടിട്ട്? ഇസ്കോണില് ചെറുതിലേ വരുന്നുണ്ട്. അത് ശരി. ആ, ഇപ്പൊ എന്താ ചെയ്യണേ? ഞാനിപ്പോ വർക്ക് ചെയ്യാണ്. എവിടെയാ? ഇവിടെ കണ്ണൂർ തന്നെയാണ്. അക്കൗണ്ടന്റ് ആയി വർക്ക് ചെയ്യാണ്. ഓക്കെ ഓക്കെ. പ്രൊഫഷണൽ ആയിട്ട് സിങ് ചെയ്തോട്ടെ. മ്യൂസിക് പഠിച്ചിട്ടുണ്ട് അല്ലേ? കുറച്ച് പഠിച്ചിട്ടുണ്ട്. നന്നായിട്ടുണ്ടായിരുന്നു മാതാജി. നമ്മുടെ ടെമ്പിളിലൊക്കെ പോകുമ്പോ കീർത്തനം ഒക്കെ ചൊല്ലണം കേട്ടോ. ഞാൻ ഷുവർ മാതാജി, തീർച്ചയായും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇങ്ങനെയുള്ളവരൊക്കെ നമ്മുടെ കൂട്ടത്തിലുള്ളത് എത്ര നല്ലതാ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഇനി ആരാ പറയാ? ഇനി ആരാ ചൊല്ലുന്നേ? ഇനി ആരാ കഥ പറയുന്നേ? സത്സംഗം അവസാനിപ്പിക്കാറായോ? കഥ ഒരെണ്ണം കൂടി ആയിക്കോട്ടെ. ഹരേ കൃഷ്ണ. മാതാജി പറയുന്നുണ്ടോ? സുഭാഷിണി മാതാജി അൺമ്യൂട്ട് ചെയ്യൂ. ഹരേ കൃഷ്ണ മാതാജി, കഥ പറയാനല്ല, ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. വേലൂര് കുറൂരമ്മയുടെ അമ്പലം ഉണ്ട് കേട്ടോ. നല്ലൊരു അമ്പലം പണിതുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുതിയ അമ്പലാണ്. അവിടെ അഷ്ടമംഗല പ്രശ്നം വെച്ച് ശിവന്റെ അമ്പലത്തിൽ നോക്കിയപ്പോ അങ്ങനെ പറഞ്ഞു, അവിടെ അടുത്താണ് കുറൂരമ്മയുടെ സ്ഥലം. അവിടെ ആടുങ്ങളെയൊക്കെ കെട്ടിയപ്പോഴേ, ആട്ടുങ്ങളെയും മറ്റുള്ളവരെയൊക്കെ കെട്ടിയപ്പോ മറ്റുള്ള മൃഗങ്ങളെയൊക്കെ ഇങ്ങനെ അഴിച്ചു വിടുമ്പോ അവിടെ ഭയങ്കരമായിട്ട് അലർച്ച കേൾക്കൂത്രേ. അപ്പൊ പിന്നെ ആരും അവിടെ പോവാറുണ്ടായില്ല. അപ്പൊ ശിവക്ഷേത്രത്തില് അങ്ങനെ നോക്കിയപ്പോ പറഞ്ഞു, ഇവിടെ ഒരു കൃഷ്ണക്ഷേത്രം വരണം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അവിടെ കുറൂരമ്മയുടെ ആ വിഗ്രഹം അല്ല, കുളത്തിൽ നിന്ന് കിട്ടിയത് വേറൊരു വിഗ്രഹമാണെന്നാണ് അവര് പറയുന്നത്. ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. നല്ലൊരു അമ്പലം. മാതാജി എപ്പോഴെങ്കിലും പോവാൻ പറ്റും പോണട്ടോ. തൃശ്ശൂരല്ലേ? പറയാൻ മറന്നു. ഞങ്ങളുടെയൊക്കെ ഫാക്ടറിയുടെ അടുത്താണ് ആ സ്ഥലം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പിന്നെന്തെങ്കിലും? എല്ലാവരും ഒന്നും പുറത്ത് വന്നില്ലല്ലോ. എല്ലാവരും ഒന്നും പരിചയപ്പെടാൻ വന്നില്ലല്ലോ. ഉദയമാതാജി പറയൂ. ഉദയമാതാജിയുടെ വേറെ ബോട്ട്സ് പറയൂ. അൺമ്യൂട്ട് ചെയ്ത് പറയൂ. ഹരേ കൃഷ്ണ മാതാജി, ഇനി ഒരു അവസരത്തിൽ പറയാം. ഇപ്പൊ ഞാൻ ഒന്നും പ്രിപ്പയർഡ് അല്ല മാതാജി. അല്ല മാതാജി എവിടെയാ? സ്ഥലം എവിടെയാ മാതാജി? ഒരു ദിവസം ഞാൻ പറയാം. ആയിക്കോട്ടെ. മാതാജിയുടെ സ്ഥലം എവിടെയാ? എന്റെ സ്ഥലം ട്രിവാൻഡ്രത്താ. മാതാജി തിരുവനന്തപുരം ഇസ്കോണുമായിട്ട് ബന്ധപ്പെടുന്നു അല്ലേ? അതെ അതെ. ഓക്കെ. എത്ര നാളായി മാതാജി ഇസ്കോണിൽ വന്നിട്ട്? ഒരു 10-14 വർഷമായി മാതാജി. ഓ, വർക്ക് ചെയ്യുന്നുണ്ടോ മാതാജി? അതെ, ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ തിരുവനന്തപുരത്ത് വേറെ ഒരു ദിവസം പറഞ്ഞാൽ മതി. ഞാൻ എല്ലാരെയും പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് എല്ലാരെയും പരിചയപ്പെട്ടിട്ടില്ല ഇപ്പോഴും. ഹരേ കൃഷ്ണ. ഗീതാ മാതാജീനെ ഒന്ന് കാണട്ടെ. ഗീതാ മാതാജി പറയൂ. അൺമ്യൂട്ട് ചെയ്ത് പറയൂ. അൺമ്യൂട്ട് ചെയ്യൂ. പറയൂ. കൃഷ്ണ മാതാജി. ഹരിയോ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.
കഥയെന്ന് പറയാൻ അറിയില്ല അങ്ങനെ. അല്ല എന്നാ അറിയില്ലെങ്കിലും കുഴപ്പമില്ല, ചെറുതായിട്ട് പറയാൻ പറ്റുമെങ്കിൽ പറഞ്ഞോളൂ ഇല്ലാച്ചാ. കഥയൊന്നും പറയുന്നില്ല. വേറൊരു ദിവസം പറഞ്ഞാ മതി കേട്ടോ. ആ. മാതാജി കണ്ണൂരാന്നാ പറഞ്ഞു അല്ലേ? കണ്ണൂരാണ്. ആ, മാതാജി ദീക്ഷ എടുത്തിട്ടില്ല. ഇല്ല ദീക്ഷ എടുത്തില്ല. വീട്ടിൽ എന്തെങ്കിലും സാഹചര്യ കുറവുണ്ടോ? ഇല്ല, അതൊന്നുമില്ല, നമുക്കൊന്നുമില്ല. എല്ലാരും ഭക്തിയിൽ തന്നെയാ. അതെ. അതിന് സമയാവുമ്പോ അതും നടക്കും. ആ അത് ഹരേ കൃഷ്ണ. ഇനി ആരെയാ ഞാൻ പരിചയപ്പെടാനുള്ളത്? പ്രജിഷ മാതാജി എവിടെ? നിങ്ങൾ മുഖം കാണിക്കൂ. പ്രജിഷ മാതാജി അൺമ്യൂട്ട് ചെയ്ത് പറയൂ. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി എവിടെയാ? ഞാൻ ഇപ്പം ഗീതാ മാതാജീനെ വിളിച്ചില്ലേ, മാതാജി അവരുടെ വീട്ടിൽ തന്നെയാണ്. ഹരേ കൃഷ്ണ. കണ്ണൂർ സത്സംഗാണ്. അത് ശരി, രണ്ടുപേരും ഒരു വീട്ടിലാ? ഒരു വീട്ടിലാണ്. ഓക്കെ. അത് ശരി. 17 വർഷത്തോ അതിൽ കൂടുതലായി നമ്മള് സത്സംഗിലെല്ലാം പോകുന്നത്. ആഴ്ചയും ആ സത്സംഗിലെല്ലാം പോകുന്നുണ്ട്. പിന്നെ നാമാല ജപിക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നല്ല ദീക്ഷ എടുത്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ? ഇല്ല. സമയാവുമ്പോ അത് നടക്കും. ഹരേ കൃഷ്ണ. മാതാജിന്റെ എല്ലാവരും അനുഗ്രഹം ഉണ്ടാ പ്രാർത്ഥിക്കാതെ. ഗുരു മഹാരാജ് ഭഗവാന്റെ ഒക്കെ അനുഗ്രഹം ഉണ്ടാവും. ഇത്രയൊക്കെ ചെയ്യണില്ലേ? ചെറുപ്പല്ലേ? ഇനി എത്ര സമയം മാതാജിക്ക് കുറെ സമയമുണ്ടല്ലോ. ഞങ്ങളൊക്കെ പ്രായമായില്ലേ? ഹരേ കൃഷ്ണ. സന്തോഷം മാതാജി. ഹരേ കൃഷ്ണ. ശരി മാതാജി. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? രാഘവ ചൈതന്യ പ്രഭു എന്തെങ്കിലും പറയാനുണ്ടോ? മാതാജി ഒന്നും പറയാനില്ല, ഞാൻ കാണുകയാണ്, കേൾക്കുകയാണ്. അതെ. നമ്മുടെ സത്സംഗത്തിലെ കുറെ പേരുണ്ട്. നമ്മുടെ ശ്യാമരാധിക മാതാജിയൊക്കെ സംസാരിച്ചതായിരുന്നു. ഇല്ലയോ? ഇതാ ഇവിടെയുണ്ട്. ശ്യാമരാധിക മാതാജി ഈ ഗീതാ മാതാജിയുടെ അനുജന്റെ ഭാര്യയാണ്. അവര് വേറെ വീട്ടിൽ തന്നെയാണ്. ഇവരൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ നമ്മുടെ പ്രേമാഞ്ജന പ്രഭു, ഇവരൊക്കെ നമ്മുടെ സത്സംഗത്തിലെ സീനിയർ. ഇല്ല, അവരെയൊന്നും ഞാൻ മുഖപരിചയം എനിക്കായിട്ടില്ല. ശ്യാമരാധിക മാതാജി ഒന്ന് സംസാരിച്ചോ? ഒന്ന് സംസാരിക്കൂ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. മാതാജി. അപ്പൊ നിങ്ങള് ഒരു ടീമുണ്ട് കണ്ണൂരുകാര്. കുറെ വർഷമായിട്ട് ചെയ്യണു അല്ലേ? അതെ മാതാജി, കുറെ വർഷമായി. 2008 ദീക്ഷ എടുത്തു. എന്താ ചെയ്യാ, ഞാനിവിടെ നിങ്ങളുടെ ഓരോരുത്തരുടെയും വേറെ ബോട്ട്സ് കേൾക്കുമ്പോ ഞാൻ ഇവിടുന്നൊക്കെ എഴുന്നേറ്റ് ഓടണം. അത്രയ്ക്ക് കഴിവുള്ളൂ എനിക്ക്. ഹരേ കൃഷ്ണ മാതാജി. പ്രേമാഞ്ജന പ്രഭു പരിചയപ്പെടാം. ഒന്ന് മുഖം കാണിക്കൂ. പ്രഭു ഒന്ന് മുഖം കാണിക്കൂ. അൺമ്യൂട്ട് ചെയ്യൂ. ഹരേ കൃഷ്ണ. നമ്മളൊരു ദിവസം സംസാരിച്ചില്ലേ മാതാജി? അതെ. പക്ഷെ പരിചയപ്പെട്ടില്ല. പ്രഭു എത്ര വർഷമായി? ഞാൻ ദീക്ഷ എടുത്തിട്ട് 2016 ഒരുപാട് മുന്നേ ഞാൻ മസ്കറ്റിലായിരുന്നു. മസ്കറ്റിൽ നിന്ന് ഒരുപാട് കാലം ഈ സത്സംഗവുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ സേവയും എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നതാണ്. 2000 അവിടെ മസ്കറ്റിലൊക്കെ ഗുരുമഹാരാജ് വരുമ്പോഴൊക്കെ നമുക്ക് പറ്റും. അങ്ങനെ 2016 ഞാൻ അവിടെ നിന്ന് രണ്ടിനും നിർമ്മിച്ചത്. മാതാജിനെ നോക്കട്ടെ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. കണ്ണൂർ സ്കൂളിലാണ് വർക്ക് ചെയ്യണ്ടോ? കണ്ണൂർ സ്കൂളിലാണ് ഞങ്ങള്. കണ്ണൂർ സ്കൂളില് വർക്ക് ചെയ്തത്. മസ്കറ്റിലായിരുന്നു വർക്ക് ചെയ്തത് അല്ലേ? മാതാജി ടീച്ചറായിരുന്നു. റിട്ടയർഡ് ആയി. അതെ.
രണ്ടുപേരും ഒക്കെ ഭക്തിയിൽ ഒരുമിച്ച് വരാൻ പറ്റുകയെന്ന് പറയണതൊക്കെ പൂർവ്വ പുണ്യ ജന്മസുഹൃതം തന്നെയാണ്, സംശയമില്ല. എന്റെ അനുജനും ദീക്ഷ എടുത്താണ്. ആണോ? മസ്കറ്റ് തന്നെയാണ്. അതെയോ? മക്കളും കുട്ടികളൊക്കെ ഭക്തിയിൽ തന്നെയാണോ? ഭക്തിയുണ്ട്, പക്ഷെ ഈ ഒരു ലെവലിലോട്ടൊന്നും വന്നിട്ടില്ല. അവര് യൂസിലാണ്. അതിലോട്ട് അവർ ഇതുവരെ, എന്നാലും അമ്പലങ്ങളിലൊക്കെ പോകും. ഇസ്കോൺ ടെമ്പിളിലും ഞാനൊക്കെ അവിടെ താമസിക്കുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഇസ്കോൺ ടെമ്പിളിലൊക്കെ പോകാറുണ്ട്. താല്പര്യമുണ്ട്. അത് മതി. ഇപ്പൊ അവര് ബിസി ആയിട്ട് തിരക്കില്ല, ജോലിയും തിരക്കൊക്കെ അല്ലേ. അങ്ങനെ നല്ല എല്ലാവരെയും കാണുമ്പോ ഓരോരുത്തരും ഒന്നിനൊന്നും മുകളിലായിട്ടാണ് എനിക്ക് തോന്നണേ. ഉത്തമ ഭക്തരായിട്ട്, ഏറ്റവും ഉയർന്ന ഭക്തരായിട്ട് ഓരോരുത്തരെ കാണുമ്പോഴും എനിക്ക് ഫീൽ ചെയ്യുക. ഞാനൊക്കെ എത്രയോ നിസ്സാരാണ് എന്നാണ് ഞാനൊക്കെ അധിക വർഷമായിട്ടുമില്ല. അപ്പൊ നിങ്ങളെയൊക്കെ ഇത്രയും സീനിയർ ആയിട്ടുള്ള നിങ്ങളെയൊക്കെ കാണുമ്പോ ഭയങ്കര സന്തോഷമുണ്ട്. ഞാനൊക്കെ പറയുന്നത് എന്തെങ്കിലും മനസ്സിലാവുണ്ടാവോ നിങ്ങൾക്കൊക്കെ? അതെ. മാതാജിയുടെ പേര് എന്താ പറയൂ? ശൈലവാസിനി കീർത്തിത ദേവിദാസ്. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. കണ്ണൂരുള്ളവര് പൊതുവെ നല്ല വിനയവും നല്ല നേച്ചറും കൾച്ചറൊക്കെ നല്ല ആൾക്കാരാ കണ്ണൂർക്കാര്. അതെ മാതാജി, പക്ഷെ എന്തെങ്കിലും തെറ്റിയാ നമ്മള് വലിയ പ്രശ്നക്കാരാണ്. മാതാജി ഇവിടെ നമ്മുടെ സുനന്ദി മാതാജി ഉണ്ട്, പിന്നെ വിക്രം ഗൗരംഗദാസ് പ്രഭു ഉണ്ട് പരിചയപ്പെടാൻ. അവരെ പരിചയപ്പെടുത്തേ. മുതിർന്ന ആൾക്കാരാണ്. സുനന്ദിനി മാതാജി ഒന്ന്. മാതാജി പ്രണാം. മാതാജി ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഞാൻ ഇസ്കോണിൽ തന്നെയാണ് മാതാജി പോകുന്നത്. മസ്കറ്റിലായിരുന്നു മാതാജി. പ്രേമാഞ്ജന പ്രഭു ഇവരെല്ലാം ഉള്ള സംഘത്തിലായിരുന്നു. ഇപ്പൊ നാട്ടിലാണ് മാതാജി. മൺഡേ തിരിച്ച് മസ്കറ്റിലേക്ക് തന്നെ പോകുമെന്ന് മാതാജി. അത് ശരി. അവിടെ ചെന്നാലും പഠിക്കുമല്ലോ, ക്ലാസ് തുടരുമല്ലോ. ഉണ്ട് മാതാജി, അവിടെ ക്ലാസ് ഉണ്ട്. അവിടെയാണ് നമ്മുടെ കൂടുതലായിട്ട് അവിടെയായിരുന്നു. കാരണം ഇവിടെ ആകുമ്പോൾ നമുക്ക് സൺഡേ ക്ലാസ് ചെയ്യുള്ളൂ, അവിടെ അധിക ദിവസം ക്ലാസ് ഉണ്ട്. അത് ശരി. ശരി മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ പോയാലും നമ്മളുടെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യില്ലേ? ഉണ്ടാവും മാതാജി ക്ലാസ്. ഹരേ കൃഷ്ണ. ശരി മാതാജി. ശരി മാതാജി. എല്ലാരും സീനിയർ ദേവിദാസി മാതാജി ഉണ്ട്. മാതാജി ആരാ? സത്യഭാമ. ഒന്ന് പരിചയപ്പെടൂ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കൊറേ ടീമുണ്ട്, നല്ല ആൾക്കാരാ എല്ലാവരും. ഈശ്വര ഹരേ കൃഷ്ണ. പ്രണാമം, പ്രണാമം. സത്യഭാമ മാതാജി നേരത്തെ പറഞ്ഞ ഗീത മാതാജിയുടെ അനുജന്റെ ഭാര്യ. അത് ശരി. എല്ലാം മൊത്തം വീട്ടുകാരും ഭക്തരാണ് അല്ലേ? സാധാരണ അങ്ങനെയൊന്നും പതിവില്ല. വീട്ടിൽ ഒരാള് ഭക്തരാവും, മറ്റുള്ളവരൊക്കെ അതിനെ ക്രിട്ടിസൈസ് ചെയ്യാൻ നടക്കും അല്ലേ? വിമർശിച്ചോണ്ട്. ഭക്തന്മാരെന്നെയാണ്. അതേന്നെ. ഭാഗ്യവാന്മാരാണ്. എന്റെ ആങ്ങളന്റെ ഭാര്യയാണ്. അത് ശരി. ഭാഗ്യവാന്മാരാണ് കേട്ടോ നിങ്ങളൊക്കെ. അതുകൂടാതെ കണ്ണൂരുള്ള എല്ലാ ഭക്തന്മാരും ഒറ്റ കുടുംബമാണ്. അതന്നെ. പ്രഭു പ്രജു എല്ലാം നമ്മുടെ കുടുംബക്കാരല്ലേ. അതുപോലെ മാതാജി കോഴിക്കോടുള്ള കുറച്ച് ഭക്തന്മാരുണ്ട്. നമ്മുടെ കൈലാസ് പ്രഭു, അതുപോലെ രാസലീല മാതാജി ഒക്കെ ഉണ്ട്. ഒന്ന് വേഗം തന്നെ തുറന്ന് പരിചയപ്പെടുന്ന എല്ലാവർക്കും കൂടി പരിചയപ്പെടാനുള്ള വേദിയാവും. വേഗം ചെയ്തോളൂ മാതാജി. എന്നാ ഒന്ന് മുഖം കാണിക്കൂ. ഹരേ കൃഷ്ണ മാതാജി. എവിടെ? ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. പേര് കൈലാസ്നാഥ്. സ്കൂളിൽ വന്നിട്ട് ഏറ്റവും ചെറിയ കുറഞ്ഞ ആള് 6 വർഷം. നോട്ട് ബാഡ്. ഞാൻ പറയാ. അപ്പൊ മാതാജി ധൈര്യത്തിൽ ഇരിക്കുക.
അതിലേക്കാളും ചെറിയ ആൾക്കാരൊക്കെ ഉണ്ട്, കുറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്. ഒരു പ്രശ്നമില്ല. എനിക്കതാ പേടി. ഓരോരുത്തരെ ഒന്നും പേടിക്കില്ല. പരിചയപ്പെടുമ്പോഴും എന്റെ ഓരോ അഭിപ്രായത്തില് ഞാനൊന്നും പേടിക്കണില്ല മാതാജി. എന്താ അറിയോ, ഭഗവാൻ വിചാരിക്കുന്നത് മാത്രമേ നടക്കുള്ളൂ. നമ്മൾ എന്ത് അത്ര വിചാരിച്ചിട്ടും കാര്യമില്ല. അതേ അപ്പൊ ഉള്ളൂ. പിന്നെ നമ്മളതിനെ പറ്റി ആലോചിക്കണ്ടല്ലോ, ഒക്കെ ഭഗവാൻ ആലോചിച്ച് ചെയ്യണതല്ലേ. ഞാനെ പറ്റി എന്ന ചിന്തിക്കണേ ഇല്ല. എന്നാലും ഒരു ഞങ്ങള് സങ്കോചം വരിക. എനിക്ക് 30 കൊല്ലമായിട്ട് സത്സംഗത്തിൽ ഉള്ളവര്, അയ്യോ ഞാനൊക്കെ ശിശു, എനിക്കപ്പൊ സങ്കോചം. അല്ലല്ല, മാതാജിക്ക് ഭാഗ്യമുണ്ട്. എന്താ അറിയോ, ആ, 2 ഭാഗ്യമുണ്ട്. രാഘവ പ്രഭുവിന് ആ, 2 ദീക്ഷയുണ്ട്. ആ, അതെ ബ്രാഹ്മണി അതെ. ദീക്ഷ എടുത്ത് ഒരു ആ, പ്രഭുവിന് ക്ലാസ് പറഞ്ഞു കൊടുക്കാൻ ഭഗവാൻ അവസരം തന്നില്ലേ മാതാജിക്ക്. ഹരിബോൾ ഹരിബോൾ. ഒന്നത് 2 ഞങ്ങൾക്ക് ആ ക്ലാസ്സിൽ ഇരിക്കാൻ പറ്റുന്നുള്ള അതിനെക്കാട്ടും വലിയൊരു ഗുണം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അന്ന് ഞാൻ അപ്പൊ ഭക്തിശാസ്ത്രി പഠിക്കുമ്പോഴൊന്നും എനിക്ക് അറിയില്ല പ്രഭു, ഞാനിത് പഠിപ്പിച്ചു കൊടുക്കേണ്ടി വരുന്നെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇപ്പൊ അത് പ്രഭുപാദിന്റെ ആർമിയുടെ ഭാഗമായതല്ല